हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा माता जी प्रणाम। हरे कृष्णा हरे कृष्णा माता जी प्रणाम माता जी। हरे कृष्णा प्रणाम माता जी। ओम नमो भगवते वासुदेवाय। गया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। हे श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तम श्लोके भक्तिर्भवति नैष्टिकी। कृष्णाय वासुदेवाय देवकी नंदनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे हरे, हरे राम രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ പുസ്തകത്തിന്റെ സമ്മറിയാണ് നമ്മളിപ്പോ നോക്കിക്കൊണ്ടിരിക്കേണ്ടായിരുന്നത്. അതില് രണ്ട് ഭാഗം 1 തൊട്ട് 6 വരെയുള്ള അധ്യായം, 7 മുതൽ 12 വരെയുള്ള അധ്യായം നമ്മൾ കണ്ടു. ഇന്ന് 13 മുതൽ 19 വരെയുള്ള അധ്യായമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നലെ നമ്മള് 7-ാമത്തെ അധ്യായം തൊട്ട് 12-ാമത്തെ അധ്യായം വരെയുള്ള നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ. ഇന്നലത്തെ ഭാഗത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഫസ്റ്റ് 7-ാമത്തില് ദ്രോണപുത്രനെ ശിക്ഷിക്കുന്നതിനെ കുറിച്ചാണ് 7-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. അതായത് നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം വ്യാസദേവൻ സമാധിയില് ഇരുന്നപ്പോ എന്താണ് കണ്ടത്? ഭഗവാൻ ശ്രീകൃഷ്ണനെ മായയെ ദർശിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ജീവാത്മാക്കളെ എങ്ങനെ മായയില് അപഹരിക്കപ്പെട്ടിരിക്കുന്നതാണെന്ന് മനസ്സിലായി. ഈ ദുഃഖങ്ങൾക്ക്, ജീവാത്മാക്കളുടെ ദുഃഖങ്ങൾക്ക് പരിഹാരം ഒരേ ഒരു കാര്യമുള്ളൂ. ഏക പരിഹാരം എന്താണ്? ഭക്തി, ശുദ്ധഭക്തി മാത്രമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിന്റെ ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ശ്രീമദ് ഭാഗവതം രചിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അധ്യായത്തിലെ അശ്വത്ഥമാവിനെ കുറിച്ച്, അശ്വത്ഥമാവ് പാണ്ഡവപുത്രന്മാർക്കെതിരെ എന്താ പറഞ്ഞ അവരെ കൊല്ലുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. അതിനുശേഷം അർജുനൻ അശ്വത്ഥമാവിനെ പിടികൂടി. പക്ഷെ ദ്രൗപദിയുടെ കരുണ മൂലം എന്താ സംഭവിക്കുന്നത്? അശ്വത്ഥമാവിനെ വിട്ടയക്കുകയാണ് ചെയ്യുന്നത്. അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപദേശപ്രകാരം അനുസരിച്ച് അർജുനൻ
അശ്വത്ഥമാവിനെ ശിക്ഷിച്ച് വിട്ടയക്കുന്നതായിട്ടാണ് ആ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. 8ാമത്തെ അധ്യായം കുന്തി ദേവിയുടെ പ്രാർത്ഥനകളായിരുന്നു. പിന്നെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ രക്ഷയെക്കുറിച്ച്. അപ്പൊ യുദ്ധത്തിന് ശേഷം കുന്തി മഹാറാണി ഭഗവാനെ സ്തുതിച്ച് ഭഗവാന്റെ മഹത്വങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതാണ് കുന്തിദേവിയുടെ പ്രാർത്ഥനകൾ. അതിൽ നമ്മൾ കണ്ടു. ദുരിതങ്ങൾ തരാനായിട്ടാണ് ആര് പ്രാർത്ഥിക്കുന്നത്? കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത്. കാരണം എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അശ്വത്ഥമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് ഉത്തരയുടെ ഗർഭത്തിലുള്ള പരീക്ഷിത്ത് മഹാരാജാവിനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അത്ഭുതകരമായിട്ട് സംരക്ഷിക്കുന്നതൊക്കെ നമ്മൾ ആ അധ്യായത്തിൽ കണ്ടു. അടുത്ത അധ്യായത്തിൽ വന്നപ്പോ ഭീഷ്മ പിതാമഹന്റെ ദേഹത്യാഗത്തെ കുറിച്ചാണ് 9ാമത്തെ അധ്യായത്തിൽ കണ്ടത്. ശരശയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹനെ കാണാനായിട്ട് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ഭഗവാനും ഒക്കെ സന്ദർശിക്കും. അപ്പൊ ആ സമയത്ത് ഭീഷ്മ പിതാമഹന്റെ അടുത്ത് യുധിഷ്ഠിര മഹാരാജാവ് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് അദ്ദേഹം ഉപദേശം നൽകുന്നതാണ്. രാജ്യധർമ്മത്തെ കുറിച്ച്, ജീവിത ധർമ്മത്തെ കുറിച്ച് ഒക്കെ ഉപദേശിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഭഗവാനെ സ്തുതിക്കുന്നതായിട്ടും ആ അധ്യായത്തിൽ കണ്ടു. അതിനുശേഷം ഉത്തരായണ സമയത്ത് ഭഗവാന്റെ സ്മരണയോടുകൂടി ദേഹത്യാഗം ചെയ്യുന്നതാണ് ഭീഷ്മ പിതാമഹനെ നമ്മൾ കാണുന്നത്. പാർത്ഥസാരഥി രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പാർത്ഥസാരഥി ലോകത്തിലേക്ക് പോയി എന്നാണ് നമ്മൾ ആ അധ്യായത്തിൽ കാണുന്നത്. അത് കഴിഞ്ഞ് 10ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ ദ്വാരകയിലേക്കുള്ള പ്രയാണത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് ഉപദേശപ്രകാരം, ഇവരുടെയൊക്കെ ഉപദേശപ്രകാരം രാജ്യം ഭരിക്കാൻ തുടങ്ങി. രാജ്യം വളരെ സമൃദ്ധിയോടുകൂടിയാണ് ഭരിക്കാനായിട്ട് ആർക്ക് സാധിച്ചത്? യുധിഷ്ഠിര മഹാരാജാവിന് സാധിച്ചതെന്ന് നമ്മൾ കണ്ടു. ഏതാനും മാസങ്ങൾ കൂടി ഭഗവാൻ അവിടെ താമസിച്ചതിന് ശേഷം ദ്വാരയിലേക്ക് മടങ്ങാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവരുടെ ദുഃഖം, പാണ്ഡവരുടെയും ഹസ്തിനപുരത്തിലുള്ളവരുടെ ഒക്കെ വിരഹമായ ദുഃഖത്തെ കുറിച്ചും ഭഗവാനെ യാത്രയാക്കുന്നതിനെ കുറിച്ചും ഭഗവാന്റെ മഹത്വങ്ങളൊക്കെ സ്തുതിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ ആ അധ്യായത്തിൽ കണ്ടത്. 11ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ദ്വാരകയിൽ എത്തുമ്പോൾ ഭഗവാൻ ആദ്യം തന്നെ എന്താണ് പാഞ്ചജന്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പാഞ്ചജന്യം എന്ന് പറഞ്ഞ ഭഗവാന്റെ ശംഖ് മുഴക്കാണ്. ദ്വാരകാവാസികൾ വളരെയധികം സ്നേഹത്തോടും ഭക്തിയോടും കൂടിയാണ് ഭഗവാനെ സ്വീകരിക്കുന്നത്. ഭഗവാൻ എല്ലാവരോടും വളരെ വിനയത്തോടും സ്നേഹത്തോടും ഒക്കെ പെരുമാറും. അപ്പൊ അതുപോലെ തന്നെ ഭഗവാനെ സ്വീകരിക്കുന്നവർ ഓരോരുത്തരെ എടുത്ത് പറയുന്നുണ്ടല്ലോ. ദ്വാരക നിവാസികളെ കുറിച്ച്, ഭഗവാന്റെ പത്നിമാരെ കുറിച്ച്, അതുപോലെ തന്നെ ഭഗവാന്റെ മാതാപിതാക്കളെ കുറിച്ച്, ഭഗവാന്റെ എല്ലാവരും ഓരോരുത്തരും ഭഗവാനെ സ്വീകരിക്കുന്നതിനെ കുറിച്ച് ആ അധ്യായത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പൊ ഓരോരുത്തരെയും ഭഗവാൻ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് അധ്യായം അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് 12ാമത്തെ അധ്യായത്തിലെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനത്തെ കുറിച്ചാണ് 12ാമത്തെ അധ്യായത്തില് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ കൃപ കൊണ്ടാണ് ഉത്തരയുടെ ഗർഭത്തിലുള്ള പരീക്ഷിത്ത് മഹാരാജാവ് സംരക്ഷിക്കപ്പെട്ടത്. അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവ് ജനിച്ചു. ജനനശേഷം ബ്രാഹ്മണര് അദ്ദേഹത്തിന്റെ ഭാവിയെ കുറിച്ച് പ്രവചിക്കുകയാണ്. അപ്പൊ ധർമ്മം സംരക്ഷിക്കുന്ന ഒരു മഹാരാജാവായിട്ട് ജീവിതം നയിക്കുന്നതാണ് ആരെക്കുറിച്ച് പറയുന്നത്? പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് പറയുന്നത്. മാത്രമല്ല ജീവിതത്തിന്റെ അവസാനം ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം ശ്രവിച്ച് പരമസിദ്ധി പദം പ്രാപിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹത്തെ കുറിച്ച് പ്രവചിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ 12ാമത്തെ അധ്യായം കണ്ടത്. ഇനി അധ്യായം 13ലേക്ക് പോകാം. 13ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോ ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. അതാണ് 13ാമത്തെ അധ്യായം. അപ്പൊ 13ാമത്തെ അധ്യായത്തിലേക്ക് പോകുന്നു. 13 മുതൽ 19 വരെ ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് അധ്യായം 13, ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. അതില് 13ാമത്തെ അധ്യായത്തില് ശ്ലോകം 40-60 ശ്ലോകമാണ് അതിലുള്ളത്. 60 ശ്ലോകമാണ് 13ാമത്തെ അധ്യായത്തിലുള്ളത്. അപ്പൊ അതില് 1 മുതൽ 14 വരെയുള്ള ശ്ലോകത്തില് വിതുരരുടെ മടങ്ങി വരവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ തീർത്ഥയാത്ര പോയിരിക്കായിരുന്നു വിതുരര്. അപ്പൊ ആ വിതുരര് തീർത്ഥയാത്രയൊക്കെ പൂർത്തിയാക്കിയിട്ട് വിതുരര് ഹസ്തിനപുരിയിലേക്ക് മടങ്ങി വരാണ്. മടങ്ങി വന്നപ്പോ യുധിഷ്ഠിരനും സഹോദരന്മാരും കുന്തി ദേവിയും ഗാന്ധാരിയും ഉൾപ്പെടെ എല്ലാവരും വളരെയധികം സന്തോഷത്തോടെയാണ് ആരെ സ്വീകരിക്കുന്നത്? വിതുരരെ സ്വീകരിക്കുന്നത്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് വിതുരരുടെ തീർത്ഥയാത്രയെ കുറിച്ചൊക്കെ വളരെ കാര്യമായിട്ട് അവിടെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ യാദവംശത്തിന്റെ
നാശം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടും പാണ്ഡവർക്ക് ദുഃഖം ഉണ്ടാകാതിരിക്കാനായിട്ട് വിതുരര് അതിനെക്കുറിച്ചൊന്നും ആരോട് പറയുന്നില്ല, യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് പറയുന്നില്ല. അപ്പൊ യുധിഷ്ഠിര മഹാരാജ് ചോദിക്കുന്നുണ്ട്, ഈ ഭഗവാന്റെ ദ്വാരകയിൽ പോയോ, അവരെ കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും യാദവ വംശം ത്തിന്റെ നാശവാർത്തയെ കുറിച്ചൊന്നും അവിടെ യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് ആര് പറയുന്നില്ല, വിതുരരെ പറയുന്നില്ല. അങ്ങനെ ധൃതരാഷ്ട്ര വൈരാഗ്യത്തിലേക്ക് നയിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വിതുരർ ഹസ്തിനാപുരിയിൽ കുറച്ചു കാലം താമസിക്കുകയാണ്. അപ്പോ അദ്ദേഹം നോക്കുമ്പോ ധൃതരാഷ്ട്രം എന്താ ചെയ്യുന്നത്, എല്ലാവിധ സൗകര്യങ്ങളോടും സുഖങ്ങളോടും കൂടിയിട്ട് യുധിഷ്ഠിര മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ താമസിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി, ആത്മസാക്ഷാത്കാരത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വിതുരര് ഹസ്തിനപുരിയില് കുറച്ചു കാലം താമസിക്കുകയാണ്. അങ്ങനെയാണ് 1 മുതൽ 14 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. 15ാമത്തെ ശ്ലോകത്തില് വിതുരരെ കുറിച്ച് പറയാണ്. അപ്പൊ വിതുരർ ശരിക്കും ആരാണ്? വിതുരർ ശരിക്കും യമരാജനാണ്. മണ്ഡൂക മുനിയുടെ ശാപം കൊണ്ട് വിതുരരായിട്ട് ജന്മമെടുക്കുന്നതാണ് ആര്? വിതുരരായിട്ട് ജന്മമെടുക്കുന്നതാണ് ശരിക്കും യമരാജൻ, ധർമ്മരാജനാണ് അദ്ദേഹത്തെ കുറിച്ച്. അപ്പൊ യമരാജന്റെ അവതാരമായിട്ടാണ് വിതുരര് വരുന്നത്. 12 മഹാജനങ്ങളിൽ ഒരാളാണ് ആര്? യമരാജൻ. അപ്പൊ അതാണ് 15ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഇനി 16 മുതൽ 29 വരെയുള്ള ശ്ലോകത്തില് ധൃതരാഷ്ട്രക്കുള്ള വിതുരരുടെ ഉപദേശം, ശക്തമായിട്ടുള്ള ഉപദേശങ്ങളാണ് പറയുന്നത്. അപ്പൊ വിതുരരെ ലക്ഷ്യം എന്താണ്? ധൃതരാഷ്ട്ര ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുക, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടി ശക്തമായിട്ടുള്ള ഉപദേശങ്ങൾ, വൈരാഗ്യത്തിലേക്ക് നയിക്കുക, ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിപ്പിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അപ്പൊ അതിന് അദ്ദേഹം ഉപദേശിക്കുകയാണ് ആര്? ധൃതരാഷ്ട്ര. കാലം എല്ലാവരെയും കീഴടക്കുമെന്നും മരണം അനിവാര്യമാണെന്നും വിതുരർ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ വാർദ്ധക്യം, ശരീരത്തിന്റെ ക്ഷയം, ബന്ധുക്കളുടെ മരണം എന്നിവയെല്ലാം ചൂണ്ടിക്കാണിച്ച് ഇനി ഗൃഹത്തിലുള്ള ആസക്തി ഉപേക്ഷിക്കാനായിട്ട് ആര് പറയാണ് അവിടെ? വിതുരര് പറയായിരുന്നു, ധൃതരാഷ്ട്രോട് പറയാണ്. പിന്നെ മാത്രമല്ല താമസിക്കുന്നത് ഇപ്പൊ ആരുടെ കൂടെയാണ്? യുധിഷ്ഠിര മഹാരാജാവിന്റെ കൂടെ, പാണ്ഡവരുടെ കൂടെയാണ്. ഒരിക്കൽ കൊല്ലാൻ ശ്രമിച്ചതാണ് ആരാ? ഈ പാണ്ഡവര്. അവരുടെ കരുണ കൊണ്ടാണ് ഇപ്പൊ ജീവിക്കുന്നത് തന്നെ. അത് യോജിച്ചതല്ലെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്താണ്. പിന്നെ ഭഗവാനെ ആശ്രയിച്ച് ഉടനെ തന്നെ ഗൃഹം വിട്ട് ആത്മസാക്ഷാത്കാരത്തിനായി പുറപ്പെടണമെന്നും അദ്ദേഹം ഇവിടെ ഈ ശ്ലോകങ്ങളിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ ഉപദേശം സ്വീകരിച്ച ധൃതരാഷ്ട്ര ആ ബന്ധമോഹം ഉപേക്ഷിച്ച് രഹസ്യമായിട്ട് ഹിമാലയത്തിലേക്ക് യാത്ര തിരിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പൊ ഭർത്താവിന്റെ ആത്മീയ ജീവിതത്തിൽ പങ്കുചേരാനിട്ട് ഗാന്ധാരിയും എന്ത് ചെയ്യാണ്? അദ്ദേഹത്തെ അനുഗമിക്കുന്നതായിട്ടാണ് 16 മുതൽ 29 വരെയുള്ള ശ്ലോകത്തില് പറയുന്നത്. പിന്നെ 30 മുതൽ 40 വരെയുള്ള ശ്ലോകത്തില് യുധിഷ്ഠിര മഹാരാജാവിന്റെ വിയോഗത്തെ കുറിച്ചും പിന്നെ നാരദ മഹർഷി വരുന്നതെല്ലാമാണ് ആ ശ്ലോകത്തില് 30 മുതൽ 40 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. അതായത് വിതുരരുടെ ഉപദേശപ്രകാരം ധൃതരാഷ്ട്ര എന്ത് ചെയ്യാണ്? ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് രഹസ്യമായിട്ട് ഹിമാലയത്തിലേക്ക് യാത്ര പോകും. അപ്പൊ യാത്ര പോകുമ്പോൾ കൂടെ ആരും അനുഗമിക്കും? ഭാര്യയായിട്ടുള്ള ഗാന്ധാരിയും അനുഗമിക്കും. അപ്പൊ 30 മുതൽ 40 വരെ ശ്ലോകത്തില് യുധിഷ്ഠിര മഹാരാജാവിന്റെ വിഹഷാദം, അതായത് അടുത്ത ദിവസം ധൃതരാഷ്ട്രം അതുപോലെ തന്നെ ഗാന്ധാരിയും കൊട്ടാരത്തിൽ കാണാതായപ്പോ യുധിഷ്ഠിര മഹാരാജാവ് വളരെയധികം വിഷമിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് എവിടെയാണ് പോയതെന്ന് അറിയാതെ സഞ്ജയനോട് അന്വേഷിച്ചു. പക്ഷെ അദ്ദേഹത്തിനും ഒന്നും അറിയില്ലായിരുന്നു. ആ സമയത്താണ് ആര് വരുന്നത്? നാരദ മഹർഷി വരുന്നത്. 38ാമത്തെ ശ്ലോകത്തില് പറയുന്നത് നാരദ മഹർഷി വരികയാണ്. അപ്പൊ നാരദ മഹർഷി അവിടെ എത്തിച്ചേർന്ന് നാരദ മഹർഷിയാണ് പിന്നെ പറയുന്നത്. അപ്പൊ 41 മുതൽ 60 വരെയുള്ള ശ്ലോകത്തില് നാരദ മഹർഷിയുടെ ഉപദേശമാണ്. അപ്പൊ നാരദ മഹർഷി പറയാണ്, ഇവരെ നോക്കണ്ട, ഇവരെവിടേക്ക് പോയിരിക്കാണ്? ഇവര് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് എവിടേക്ക് പോയി? ഹിമാലയത്തിലേക്ക് പോയി എന്ന് പറയാണ് നാരദ മഹർഷി. അപ്പൊ 41 മുതൽ 60 വരെയുള്ള ശ്ലോകത്തില് നാരദ മഹർഷിയുടെ ഉപദേശം അതാണ് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, അതുകൊണ്ട് അവരുടെ ഒന്നും വേർപാടിൽ നമുക്ക് ദുഃഖിക്കേണ്ടതില്ല എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കാണ്. ശരീരം എന്ന് പറയുന്നത് നശ്വരമാണ്, ആത്മാവ് എന്ന് പറയുന്നത് നിത്യമായിട്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ ധൃതരാഷ്ട്രർ ഹിമാലയത്തിലെ സപ്തസ്രോതസ് എന്ന തീർത്ഥത്തില് അഷ്ടാംഗ യോഗം അഭ്യസിക്കുകയാണെന്നും ആര് പറയാണ്? നാരദ മഹർഷിയാണ് യുധിഷ്ഠിരന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ അത് മാത്രമല്ല 5 ദിവസത്തിനുള്ളില് യോഗാഗ്നിയിലെ ശരീരം ഉപേക്ഷിക്കുമെന്നും ഗാന്ധാരി ഭർത്താവിനെ അനുഗമിച്ച് അഗ്നിയിൽ പ്രവേശിക്കുമെന്നും ആര് പ്രവചിക്കാണ്?
നാരദ മഹർഷി പ്രവചിക്കുകയാണ്. അപ്പൊ നാരദ മഹർഷിയുടെ ഉപദേശം കേട്ടപ്പോ യുധിഷ്ഠിര മഹാരാജാവ് പ്രയാസം ഉപേക്ഷിച്ച് ഭഗവാന്റെ ഇച്ഛയില് സമർപ്പിതനാകാണ്. കാരണം എല്ലാം ഭഗവാന്റെ ഇച്ഛ പ്രകാരമാണ് നടക്കുന്നുള്ള നാരദ മഹർഷിയുടെ ഉപദേശത്തില് യുധിഷ്ഠിര മഹാരാജാവ് സമാധാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് അങ്ങനെയാണ് നമ്മുടെ 13ാമത്തെ അധ്യായത്തില് അവസാനിക്കുന്നത്. അപ്പൊ അതില് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൽ ശ്ലോകങ്ങൾ പറയുന്നത് 10ാമത്തെ ശ്ലോകത്തില് എല്ലാം ഈശ്വരന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നടക്കുന്നത്. ശരീരം നശ്വരമാണ്, ആത്മാവ് എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ളതാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ ബന്ധങ്ങളെല്ലാം താൽക്കാലികമാണ്. യഥാർത്ഥ ബന്ധം ആരായിട്ടാണുള്ളത്? ഭഗവാനുമായിട്ടാണുള്ളത്. അതില് 10ാമത്തെ ശ്ലോകം തീർത്ഥയാത്രയുടെ ലക്ഷ്യം എന്ന് പ്രധാനപ്പെട്ട ശ്ലോകമായിട്ട് പറയുന്നത്. അതായത് തീർത്ഥാടനയുടെ ലക്ഷ്യം വെറും സ്ഥലങ്ങൾ സന്ദർശിക്കാന്ന് മാത്രമല്ല, മഹാഭാഗവതരുടെ സത്സംഗമാണ് എന്ത് തീർത്ഥാടന യാത്രയുടെ മുഖ്യ തീർത്ഥയാത്രയുടെ ഏറ്റവും വലിയ ഫലം എന്ന് പറഞ്ഞാൽ സത്സംഗം. അതാണ് ശുദ്ധഭക്തന്മാരുടെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നത് മാത്രമല്ല ആത്മീയ പുരോഗതിക്കും കൂടി അത് കാരണമാകാണ്. ആത്മീയ പുരോഗതിക്ക് നമുക്ക് എന്ത് അത്യാവശ്യമാണ്? സത്സംഗം നമുക്ക് അത്യാവശ്യമാണ്. അതാണ് 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 14ാമത്തെ ശ്ലോകത്തില് വിതുരരുടെ കരുണയെ കുറിച്ച് പറയുന്നത്. അതായത് യാദവംശത്തിന്റെ നാശവാർത്ത വിതുരർ അറിഞ്ഞിരുന്നു, പക്ഷെ എന്ത് ചെയ്തില്ല? അത് പാണ്ഡവർക്ക് വളരെയധികം ദുഃഖം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നില്ല. അപ്പൊ ഒരു യഥാർത്ഥ ഭക്തൻ മറ്റുള്ളവരുടെ ക്ഷേമം അതാണ് ആദ്യം ചിന്തിക്കുന്നത്. അതായത് മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാകാതിരിക്കാനായിട്ടാണ് ആദ്യം ചിന്തിക്കുന്നത്. അപ്പൊ കരുണയും വിവേകം ആരുടെ ലക്ഷണമാണ്? ഒരു ഭക്തന്റെ ഗുണങ്ങളിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു ഗുണമാണ് എന്ത്? കരുണയും ഉണ്ടായിരിക്കും, ഒപ്പം അതേപോലെ തന്നെ വിവേകവും ഉണ്ടായിരിക്കുക. 14ാമത്തെ ശ്ലോകം. പിന്നെ 24ാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ടത് കാലത്തിന്റെ ശക്തി. കാലം എന്ന് പറയുന്നത് എല്ലാവരെയും കീഴടക്കുന്നതാണ്. ധനം, ബന്ധുക്കൾ, അധികാരം, സൗന്ദര്യം ഇതൊന്നും നമുക്ക് സ്ഥിരമായിട്ടുള്ളതല്ല. മരണം എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഈ സത്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആത്മീയ ജീവിതം നമ്മൾ ആരംഭിക്കേണ്ടതാണെന്ന് പറഞ്ഞു തരുന്നു. 25ാമത്തെ ശ്ലോകത്തില് ധൃതരാഷ്ട്രയുടെ അവസ്ഥ. ഒരിക്കല് കൊല്ലാൻ ശ്രമിച്ച പാണ്ഡവരുടെ കരുണയിലാണ് ഇവിടെ ആര് ജീവിക്കുന്നത്? ധൃതരാഷ്ട്ര ജീവിക്കുന്നത്. അപ്പൊ ഒരു നമ്മുടെ ഭൗതിക ആസക്തി നമ്മൾ എന്താക്കി മാറ്റാണ്? വിവേകമില്ലാത്തവനാക്കി മാറ്റാണ്. കാരണം ആത്മാഭിമാനവും എല്ലാം മാറ്റി എന്താ പറയാ ഇല്ലാതെ ആത്മാഭിമാനവും വൈരാഗ്യവും വളർത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഇവിടെ പറഞ്ഞത്. അതായത് നമ്മൾ എന്താ ഇവിടെ ചെയ്യുന്നത്? നമ്മുടെ കൊല്ലാൻ ശ്രമിച്ചവരുടെ കരുണയിൽ ഇവിടെ ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പൊ ആ ആസക്തി കാരണമാണ് നമ്മൾ അത്ര വിവേകമില്ലാതെ പ്രവർത്തിക്കുന്നെന്നുള്ള ആ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ നമ്മൾ എന്തിനു മുൻഗണന കൊടുക്കണം? ആത്മീയ സാധനയ്ക്ക് നമ്മൾ മുൻഗണന കൊടുക്കണം. ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ഭൗതികമായ ബന്ധങ്ങള് നമ്മൾ ഉപേക്ഷിക്കണം. വൈരാഗ്യമാണ് എന്ത്? ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള പ്രധാന ചുവടുവെപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ ധൃതരാഷ്ട്രര് വിതുരരുടെ ഉപദേശപ്രകാരം ഗാന്ധാരിയുമായിട്ട് രഹസ്യമായിട്ട് ഹസ്തിനാപുരത്ത് നിന്ന് പോകാൻ ആത്മീയ ജീവിതം ആരംഭിക്കാനായിട്ട് ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് സത്സംഗത്തിന്റെ ശക്തി ജീവിതത്തെ മാറ്റിമറിക്കുന്നതിനുള്ള ഒരു ഉദാഹരണമാണ്. കാരണം വിതുരരെ പോലുള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം ആർക്കെടുക്കാൻ സാധിച്ചത്? ധൃതരാഷ്ട്രക്ക് എടുക്കാനായിട്ട് സാധിച്ചത്. അപ്പൊ ഒരു സത്സംഗത്തിന്റെ സാധുജനങ്ങളുടെ ഒരു സംസർഗത്തിന്റെ ഫലമാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പൊ അത് സത്സംഗത്തിന്റെ ഒരു ശക്തി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നാരദ മഹർഷിയുടെ വരവ്. നാരദ മഹർഷി എന്തിനാ വന്നത്? ഭക്തന്മാരുടെ സംശയങ്ങൾ നീക്കാനായിട്ട് ആവശ്യമായ സമയത്ത്, ശരിയായ സമയത്ത് മഹാത്മാരെത്തും. അവരിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടാണ്? നമുക്ക് വേണ്ട നിർദ്ദേശങ്ങള് ആവശ്യമായ സമയത്ത് കിട്ടാണ്. അപ്പൊ ഒരു യുധിഷ്ഠിര മഹാരാജാവ് പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്താണ് ആര് വരുന്നത്? നാരദ മഹർഷി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഭഗവാന്റെ നിയന്ത്രണത്തിലാണെന്നും ജനനവും മരണവും ഭഗവാന്റെ പദ്ധതിയുടെ ഭാഗം മാത്രമാണ്. അതുകൊണ്ട് ഒന്നിനെ കുറിച്ചും പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത് എന്നാണ് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കുന്നത്? നാരദ മഹർഷി പറയുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ 56ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ധൃതരാഷ്ട്രന്റെ യോഗ സാധനയെ കുറിച്ച്. ഹിമാലയത്തിൽ ധൃതരാഷ്ട്ര അഷ്ടാംഗ യോഗം അഭ്യസിച്ചു ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിച്ച് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഏകാഗ്രതയും തപസ്സും ചെയ്ത് അദ്ദേഹത്തിന് ആ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചതായിട്ട് പറയുന്നു. പിന്നെ ലാസ്റ്റ് ശ്ലോകങ്ങളിൽ പറഞ്ഞത് ധൃതരാഷ്ട്ര മോക്ഷവും പിന്നെ മോക്ഷം നേടാനായിട്ട് യോഗാഗ്നിയിൽ ധൃതരാഷ്ട്രയുടെ അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചു, ഗാന്ധാരിയും ഭർത്താവിനെ അനുഗമിച്ചു. അങ്ങനെ അധ്യായം അവസാനിക്കുന്നു. 60 ശ്ലോകങ്ങളാണ് അധ്യായത്തിലുള്ളത്. 14ാമത്തെ അധ്യായം. ഇനി 14ാമത്തെ അധ്യായത്തില് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരോധാനത്തെ കുറിച്ചാണ് 14ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അതില്
1 മുതൽ 8 വരെയുള്ള ശ്ലോകത്തില് സൂതഗോസ്വാമി പറയുന്നു. അതിൽ 1-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, സൂതഗോസ്വാമി പറയാണ്, ഭഗവാനെ സന്ദർശിക്കാനായിട്ട് പോയ അർജുനൻ ദ്വാരകയിലേക്ക് പോയിട്ട് പക്ഷെ എന്താണ്, തിരിച്ചു വന്നിട്ടില്ല. ദ്വാരകയിലേക്ക് പോയി അറിയാനായിട്ട് ദ്വാരകയിലേക്ക് പോയി എന്നാണ് ആര് പറയുന്നത്? സൂതഗോസ്വാമി പറയുന്നത്. അപ്പോൾ ഇവിടെ ബാക്കി ശ്ലോകത്തില് 8 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്, അങ്ങനെ ദ്വാരകയിലേക്ക് പോയി 7 മാസം കഴിഞ്ഞിട്ടും അർജുനൻ തിരികെ എത്തുന്നില്ല. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് വളരെ ആശങ്കാകുലനാകുകയാണ്. കാരണം അർജുനൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ നാരദ മഹർഷി പറഞ്ഞിരുന്ന ഭഗവാന്റെ അപ്രത്യക്ഷ ലീലയുടെ പ്രവചനത്തെ കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത്. കാരണം ഭഗവാൻ തന്റെ ലീലകളൊക്കെ അവസാനിപ്പിച്ച് ഈ ഇഹലോക ലീല അവസാനിപ്പിച്ച് പോകേണ്ട സമയമായിരിക്കുന്നു എന്ന് നാരദ മഹർഷി പറഞ്ഞത് അദ്ദേഹത്തിന് ഓർമ്മ വരികയാണ്. അപ്പൊ അതിനെക്കുറിച്ച് വ്യാകുലതപ്പെടുന്നതാണ് ആരുടെ? യുധിഷ്ഠിര മഹാരാജാവ്. 1 മുതൽ 8 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. അതിനെക്കുറിച്ച് ഭീമസേനോട് പറയുകയൊക്കെ പറയുന്നതായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നാരദ മഹർഷി പറഞ്ഞതും ഓർമ്മ വരികയാണ്. പിന്നെ 9 മുതൽ 21 വരെയുള്ള ശ്ലോകത്തില് കലിയുഗത്തിന്റെ ലക്ഷണങ്ങളും അമംഗളങ്ങളും ആയിട്ടുള്ള സൂചനകളൊക്കെ ആർക്ക് കാണാൻ സാധിക്കാണ്? ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിന് കാണാൻ സാധിക്കാണ്. ജനങ്ങൾ എങ്ങനെയാണ്? ജനങ്ങളിൽ ലോഭം, ക്രോധം, വഞ്ചന, അസത്യം എന്നിവ വർദ്ധിച്ചു കൊണ്ടുവരികയാണ്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന്റെ സമയത്ത് രാജ്യഭരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സമൃദ്ധമായി, അത്രയും ശ്രേഷ്ഠമായ ഒരു ഭരണമായിരുന്നു. പക്ഷെ ഇപ്പോ ആ സമയങ്ങളിൽ ആ ഭരണത്തിൽ എന്ത് കാണപ്പെടാണ്? അവിടെയൊക്കെ ജനങ്ങളിലെ ലോഭം, ഭൗതികമായ ആഗ്രഹങ്ങളും ക്രോധവും വഞ്ചന, അസത്യം ഇതൊക്കെ വർദ്ധിച്ചതായിട്ട് കാണാണ്. പിന്നെ കുടുംബ ബന്ധങ്ങളിലെ സ്നേഹവും വിശ്വാസവും കുറഞ്ഞതായിട്ട് കാണുന്നു. പ്രകൃതിയിൽ അസാധാരണമായ മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കാണ്. മാത്രമല്ല ഇടിമിന്നല്, ഭൂകമ്പം, പൊടിക്കാറ്റ്, രക്തമഴ പോലുള്ള ദുഷ്ടഗുണങ്ങളൊക്കെ ആർക്ക് കാണാൻ സാധിച്ചു? യുധിഷ്ഠിര മഹാരാജാവിന് കാണാൻ സാധിച്ചു എന്നുള്ളതാണ് 9 മുതൽ 21 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. പശുക്കൾ കരയുന്നു, കിടാവുകൾ പാല് കുടിക്കാത്തൊരവസ്ഥ, ദേവപ്രതിഷ്ഠിതകൾ കരയുന്നത് പോലെ, പിന്നെ വിയർക്കുന്നത് പോലെയൊക്കെ തോന്നുന്നു. ഇതൊക്കെ ലോകത്തിന് വലിയൊരു നഷ്ടം സംഭവിക്കാനിരിക്കുന്നതിന്റെ സൂചനകളായിട്ടാണ് ആര് മനസ്സിലാക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് അവിടെ മനസ്സിലാക്കുന്നത്. അങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഭീമസേനായിട്ട് സഹോദരനായിട്ട് പറയുമ്പോഴാണ് ആര് വരുന്നത്? അർജുനന്റെ തിരിച്ച് വരവ് പറയുന്ന. അർജുനൻ തിരിച്ചു വരുന്നത് 22 മുതൽ 24 വരെയുള്ള ശ്ലോകത്തില് അർജുനൻ തിരിച്ചു വരുന്നതായിട്ടാണ് പറയുന്നത്. അർജുനൻ ഹസ്തിനാപുരിയിലേക്ക് മടങ്ങിയെത്താണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മുഖത്ത് ആദ്യം ഉണ്ടായിരുന്ന ആ തേജസ് ഉണ്ടായിരുന്നില്ല അർജുനന്റെ മുഖത്ത്. മാത്രമല്ല തല താഴ്ത്തി കണ്ണീരോടെ നിൽക്കുന്ന അർജുനനെയാണ് കാണുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് കാണുന്നത്. അത് അർജുനനായ അവസ്ഥയിൽ കണ്ടപ്പോൾ യുധിഷ്ഠിര മഹാരാജാവിന് വളരെയധികം ദുഃഖം തോന്നുകയും ചെയ്തു എന്നുള്ളതാണ് 22 മുതൽ 24 വരെയുള്ള ശ്ലോകത്തില്. ഇനി 25 മുതൽ 44 വരെയുള്ള ശ്ലോകത്തില് യുധിഷ്ഠിര മഹാരാജാവ് ചോദ്യം ചോദിക്കുകയാണ് അർജുനന്റെ അടുത്ത്. എന്താണ് അർജുനന്റെ ഈ പ്രയാസത്തിന് കാരണം, ദുഃഖത്തിന് കാരണം എന്നുള്ളതും, അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറിച്ച് പോയ കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കാം. അപ്പൊ ദ്വാരകയിലെ യദുകുലത്തിലുള്ള അംഗങ്ങളെ കുറിച്ച് അവരൊക്കെ സുഖായിരിക്കുകയാണോ? അതുപോലെ തന്നെ വസുദേവൻ, ദേവകി മാതാവ്, ബലരാമൻ, പ്രദ്യുപ്നൻ, അനിരുദ്ധൻ, ഉദ്ധവൻ, ഇങ്ങനെ ഓരോരുത്തരുടെ പേരെടുത്ത് ചോദിക്കുന്നുണ്ട്. ഭഗവാന്റെ മക്കളെ കുറിച്ചും എല്ലാം ചോദിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ ക്ഷേമം അന്വേഷിക്കുന്നുണ്ട്. ഭഗവാനെ കുറിച്ചും ചോദിക്കുന്നുണ്ട്. ഭഗവാനെ കുറിച്ച് ചോദിക്കുമ്പോ യുധിഷ്ഠിരൻ വളരെയധികം ആശങ്കയോടുകൂടിയാണ് ചോദിക്കുന്നത്. കാരണം അർജുനന്റെ വിഷാദത്തിന് കാരണം എന്താണെന്ന് ആർക്ക് മനസ്സിലാകുന്നില്ല? യുധിഷ്ഠിര മഹാരാജാവിന്. പക്ഷെ നാരദ മഹർഷി പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട്. അപ്പൊ അതുകൊണ്ട് ലാസ്റ്റ് അർജുനന്റെ വിഷാദത്തിന് കാരണം ഭഗവാന്റെ വിയോഗം തന്നെയാകാം എന്ന് സംശയിച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്. നീ ലാസ്റ്റ് ശ്ലോകത്തിൽ ചോദിക്കുന്നതാണ്, ഭഗവാനെ നഷ്ടപ്പെട്ടത് കൊണ്ടാണോ നിന്റെക്ക് ഇത്തരത്തിലുള്ള പ്രയാസത്തിന് കാരണമെന്ന് ആരെടുത്ത് ചോദിക്കുകയാണ്? ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് അർജുനനോട് എടുത്ത് ചോദിക്കുകയാണ്. ഭഗവാന്റെ സാന്നിധ്യം ആണ് നമുക്ക് ലോകത്തിന്റെ യഥാർത്ഥ മംഗളം ഉണ്ടാകുന്നതും ഭഗവാന്റെ അസാന്നിധ്യം എന്താണ് അമംഗളമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ കലിയുഗത്തിന്റെ ആരംഭ ലക്ഷണം മനുഷ്യരുടെ സ്വഭാവത്തിലാണ് ആദ്യം പ്രകടമായതെന്നും നമുക്ക് ഈ അധ്യായത്തിൽ കാണിച്ചു തരാണ്. അപ്പൊ അത് ചെറിയൊരു അധ്യായമായിരുന്നത് അർജുനന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം. അപ്പൊ അതില് പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ. 3-ാമത്തെ ശ്ലോകത്തില് ലോഭം, ക്രോധം, വഞ്ചന, അധർമ്മം ഇതൊക്കെ വർദ്ധിച്ചു വന്നതായിട്ടും സമൂഹത്തില് ധാർമ്മികമായിട്ടുള്ള അധപതനം സംഭവിച്ചതായിട്ടാണ് പറയുന്ന ശ്ലോകം, 3-ാമത്തെ ശ്ലോകം. പിന്നെ അമംഗളങ്ങളുടെ സൂചന പറയുന്നത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രകൃതിയില് ജീവജാലങ്ങളിലും ക്ഷേത്രങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന ദുഷഗുണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് അതില് 11 മുതൽ 20 വരെയുള്ള ശ്ലോകത്തില്. അതും
പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് പറയാം. അത് കഴിഞ്ഞിട്ട് 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് യഥാർത്ഥ സൗഭാഗ്യം എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? ഭഗവാന്റെ പാദങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ഭൂമി തന്നെയാണ്. അതായത് ഭഗവാനുള്ള സമയമാണ് എപ്പോഴും ഏറ്റവും മംഗളകരമായിട്ടുള്ള സമയം എന്ന് പറയുന്നത്. ആ സൗഭാഗ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെന്താണ്? അമംഗളം തന്നെയാണെന്ന് ആര് പറയാണ്? ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നതാണ്. പിന്നെ അർജുനന്റെ വിഷാദത്തിന് കാരണം ലാസ്റ്റ് ശ്ലോകത്തിൽ യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത് ഭഗവാന്റെ വിയോഗമാണോ എന്നെടുത്ത് ചോദിക്കുകയാണ്. അങ്ങനെയാണ് 14ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. അങ്ങനെ 15ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോ പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു എന്നാണ് 15ാമത്തെ അധ്യായം. അപ്പൊ 15ാമത്തെ അധ്യായത്തിൽ 14ന്റെ തന്നെ കണ്ടിന്യൂവേഷൻ ആയിട്ട് അപ്പൊ അർജുനന്റെ വിയോഗം നമ്മൾ ദുഃഖം അതാണ് നമ്മൾ ലാസ്റ്റ് 14ാമത്തെ അധ്യായത്തിൽ അവസാനിപ്പിക്കുന്നത്. അപ്പൊ 15ാമത്തെ അധ്യായത്തില് 1 മുതൽ 15 വരെയുള്ള ശ്ലോകത്തില് പാണ്ഡവര് യഥാസമയം വിരഹിക്കുന്നു 1 മുതൽ 4 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ ദുഃഖം. അർജുനൻ ദ്വാരകയിൽ നിന്ന് മടങ്ങിയെത്തിയത് വളരെ ദുഃഖത്തിലാണ്. യുധിഷ്ഠിരൻ പലതരത്തിലും ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും അർജുനൻ അതിനൊന്നും മറുപടി പറയാനായിട്ട് സാധിച്ചില്ല. കാരണം ഭഗവാന്റെ വിരഹം അദ്ദേഹത്തെ അത്രയധികം ആഴത്തിൽ വേദനിപ്പിച്ചിരുന്നു. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് ലാസ്റ്റ് ചോദിക്കുന്നത് തന്നെയാണ് അർജുനനോട്, ഭഗവാന്റെ വിരഹമാണോ ഭഗവാന്റെ വിയോഗമാണോ നിന്നെ ഇത്രയധികം ദുഃഖത്തിലാക്കിയതെന്ന് ആര് ചോദിക്കാണ്? യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അർജുനന്റെ ആ ദുഃഖത്തെ കുറിച്ചാണ് അവിടെ 4 വരെയുള്ള പറയുന്നത്. ഇനി 5 മുതൽ 16 വരെയുള്ള ശ്ലോകത്തില് അർജുനൻ 5 മുതൽ 16 വരെയുള്ള ശ്ലോകത്തില് ഭഗവാന്റെ വിരഹത്തില് അർജുനന്റെ വിലാപവും അതുപോലെ തന്നെ ഭഗവാന്റെ കൃപ കൊണ്ട് ലഭിച്ച വിജയങ്ങളുടെ സ്മരണയും അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അർജുനൻ പറയുന്നതാണ് അർജുനന്റെ വിലാപം. അതായത് ഭഗവാന്റെ ആ വിരഹത്തില് അർജുനനുണ്ടായിരുന്ന പ്രയാസങ്ങൾ, വിഷമങ്ങൾ, അർജുനൻ എന്തായി? മുഴുവനും ശക്തി അർജുനന്റെ ഇല്ലാതാകാണ് ഭഗവാൻ ഇല്ലാതാവുന്നതോടുകൂടി. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ കൃപ കൊണ്ട് ഇവർക്ക് ലഭിച്ച കുറെ വിജയങ്ങളുടെ സ്മരണ, അതിനെ കുറിച്ചൊക്കെയാണ് എടുത്തെടുത്ത് ഓരോ ശ്ലോകങ്ങളിലും പറയുന്നത്. കുറെ കാര്യങ്ങൾ ഇവർക്ക് ആര് ചെയ്തു കൊടുത്തു? ഭഗവാൻ ചെയ്തു കൊടുത്തു. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചെല്ലാം ഓർക്കാണ് അർജുനൻ. തന്റെ എല്ലാ വിജയങ്ങളുടെയും പിന്നില് ഭഗവാന്റെ കൃപയാണെന്നുള്ളത് ആര് പറയാണ്? അർജുനൻ പറയാണ്. ഭഗവാൻ ഇല്ലാത്ത ജീവൻ എങ്ങനെയാണ്? അത് ശൂന്യമായതായിട്ടാണ് ആര് തിരിച്ചറിയുന്നത്? അർജുനൻ തിരിച്ചറിയുന്നത്. 17 മുതൽ 27 വരെയുള്ള ശ്ലോകത്തില് 17 20 യദുവംശത്തിന്റെ നാശത്തെ കുറിച്ചും പിന്നെ അതുപോലെ തന്നെ അർജുനൻ ഇവിടെ എന്താ പറയാ ഇവരൊക്കെ പരാജയപ്പെടുത്തിയതിനെ കുറിച്ചും ഭഗവത്ഗീതയുടെ സ്മരണ ശക്തി അതൊക്കെയാണ് പറയുന്നത്. ഏത് ശ്ലോകങ്ങളില്? 17 മുതൽ 27 വരെയുള്ള ശ്ലോകത്തില് ഇവരൊക്കെ നാശത്തിന് കാരണമായതും യാദവ വംശത്തിന്റെ നാശം, പിന്നെ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചതിലൂടെ ഉണ്ടായിരുന്ന രോഗമുക്തിയെ കുറിച്ചൊക്കെയാണ് അർജുനൻ ഓർക്കുന്നതാണ്. അതായത് ഏതൊക്കെ രീതിയിലാണ് അർജുനനെ അല്ലെങ്കിൽ പാണ്ഡവരെ ഭഗവാൻ സഹായിച്ചത് എന്നുള്ളതാണ് ഈ ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് 28 മുതൽ 50 വരെയുള്ള ശ്ലോകത്തില് യുധിഷ്ഠിര മഹാരാജാവിന്റെ വൈരാഗ്യം, പിന്നെ പരീക്ഷിത് മഹാരാജാവിന്റെ രാജാഭിഷേകം, പാണ്ഡവരുടെ മഹാപ്രസ്ഥാനം, കുന്തി ദേവിയുടെയും ദ്രൗപദിയുടെയും ഒക്കെ പരമഗതി പ്രാപിച്ചതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അതായത് ഭഗവാൻ ഇഹലോക ലീല അവസാനിപ്പിച്ചു പോയി എന്ന് മനസ്സിലായപ്പോ യുധിഷ്ഠിര മഹാരാജാവും എന്ത് ചെയ്യാണ്? എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് പരീക്ഷിത് മഹാരാജാവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തുകൊണ്ട് അവരും എന്ത് ചെയ്യാണ്? വൈരാഗ്യം, അതായത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. അപ്പൊ പാണ്ഡവരുടെ മഹാപ്രസ്ഥാനം, പിന്നെ അതുപോലെ തന്നെ ഇത് മനസ്സിലാക്കിയിട്ടുള്ള കുന്തി ദേവിയും അതുപോലെ തന്നെ ദ്രൗപദിയും ഒക്കെ എന്താണ്? ഭഗവാന്റെ ആ പരമപദത്തിലേക്ക് പോകാനായിട്ട് അവരും യാത്രയാകുന്നതായിട്ടുള്ളത് ആയിട്ടാണ് ആ അധ്യായം അവസാനിക്കുന്നത്. അതില് ശ്ലോകം പ്രധാനപ്പെട്ടതെന്ന് പറയാനായിട്ട് ഭഗവാന്റെ സ്മരണയിൽ അർജുനൻ പറയുന്ന ഓരോ കാര്യങ്ങൾ, ഭഗവാന്റെ വിരഹം അർജുനെ വളരെയധികം ദുഃഖിതനാക്കുന്നതും എല്ലാത്തിന്റെ പിന്നിൽ ആരാണ്? ഭഗവാന്റെ കൃപയാണെന്നുള്ളതെല്ലാം ആരോർക്കാണ്? ഭക്തനായിട്ടുള്ള അർജുനൻ ഓർക്കുന്നത്. പിന്നെ ഭഗവാൻ ഇല്ലാത്ത അർജുനന്റെ ശക്തി എന്താണ്? നിഷ്ഫലമാണ്. എന്തുണ്ടായിട്ടും അന്നത്തെ അർജുനൻ തന്നെയാണ് ഇന്നുണ്ടായത്. പക്ഷെ എന്താണ്? ഗാണ്ഡീവം ഉണ്ട് കയ്യില്, അമ്പുണ്ട്, രഥമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോ ഒന്നും ചെയ്യാൻ ആർക്ക് സാധിക്കുന്നില്ല? അർജുനന് സാധിക്കുന്നില്ല. സാധാരണ കള്ളന്മാരെ പോലും തോൽപ്പിക്കാൻ ആർക്ക് സാധിക്കുന്നില്ല?
അർജുനന് സാധിക്കുന്നില്ല. ഭഗവാൻ ഇല്ലാണ്ടായപ്പോ തന്റെ ശക്തി മുഴുവൻ ഇല്ലാണ്ടായതായിട്ട് ആർക്ക് മനസ്സിലാവാണ്? അർജുനന് മനസ്സിലാവാണ്. ഭൗതികമായ ശക്തിയും കഴിവും ഭഗവാന്റെ കൃപയില്ലാതെ ഫലപ്രദമല്ല എന്നുള്ളത് അർജുനന് മനസ്സിലാക്കണം. എല്ലാ ശക്തിയുടെയും ഉറവിടം അപ്പൊ ആര് തന്നെയാണെന്ന് പറയാണ് അവിടെ? ഭഗവാൻ തന്നെയാണെന്ന് പറയാണ്. പിന്നെ ഭഗവത്ഗീതയിലൂടെ കുരുക്ഷേത്ര യുദ്ധത്തില് ലഭിച്ച യുദ്ധഭൂമിയിൽ വെച്ചിട്ട് അർജുനന് ലഭിച്ച ഉപദേശം, ഭഗവാൻ കൊടുത്ത ഉപദേശങ്ങളൊക്കെ അർജുനൻ സ്മരിക്കാണ്. ആ സ്മരണയിലൂടെയാണ് അദ്ദേഹത്തിന് എന്ത് സാധിക്കുന്നത്? അദ്ദേഹത്തിന്റെ ദുഃഖം അകറ്റാനായിട്ട് ഇവിടെ സാധിക്കുന്നത്. ഭഗവാന്റെ ഗീതോപദേശത്തിലൂടെയാണ് അർജുനന്റെ ഈ ദുഃഖം അകറ്റാനായിട്ട് അർജുനന് സാധിക്കുന്നത്. അപ്പൊ ഭക്തിയും ആത്മജ്ഞാനവും നമുക്ക് വീണ്ടും എന്ത് തരാണ്? ഉണർവ് നൽകുന്നതായിട്ട് പറയാണ്. പിന്നെ അതിനുശേഷം പിന്നെ 36, 39 ശ്ലോകങ്ങളില് പാണ്ഡവര് എന്താണ് യുധിഷ്ഠ മഹാരാജാവ് രാജ്യം പരീക്ഷിത മഹാരാജാവിന് കൈമാറാണ്. എല്ലാ തരത്തിലുള്ള ലോകബന്ധനങ്ങളും ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് അവരെന്ത് ചെയ്യാണ്? മഹാപ്രസ്ഥാനം ആരംഭിക്കുകയാണ്. അങ്ങനെ വൈരാഗ്യവും ഭക്തിയും ചേർന്ന ജീവിതത്തിന്റെ ഒരു ഉത്തമ മാതൃകയായിട്ടാണ് ഇവിടെ ആരെ പറയുന്നത്? പാണ്ഡവരെ കുറിച്ച് പറയുന്നത്. അപ്പൊ പാണ്ഡവർക്കും എന്ത് സാധിക്കാണ്? ഭഗവാന്റെ നിത്യധാമം പ്രാപിക്കാനായിട്ട് സാധിക്കാണ്. പൂർണ്ണമായിട്ടും ഭഗവാന്റെ ശരണാഗതി പ്രാപിച്ച് പരമഗതി പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അപ്പൊ ഇത് പോലെ തന്നെ ആരും കൂടി ദ്രൗപദിക്കും കുന്തി ദേവിക്കും എല്ലാം എന്ത് സാധിച്ചു? പരമഗതി പ്രാപിക്കാനായിട്ട് സാധിച്ചു എന്നാണ് ആ ശ്ലോകത്തില് അവസാനിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് 16ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോ 16ാമത്തെ അധ്യായം പരീക്ഷിത്ത് കലിയുഗത്തെ എങ്ങനെയാണ് സ്വീകരിച്ചെന്നുള്ളതാണ് 16ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അതില് 16ാമത്തെ അധ്യായത്തില് 1 മുതൽ 17 വരെയുള്ള ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവിന്റെ മാതൃകാപരമായിട്ടുള്ള ഭരണകാലത്തെ കുറിച്ച് പറയാണ്. അതായത് യുധിഷ്ഠ മഹാരാജാവിനെ പോലെ തന്നെ അത്രയും മാതൃകാപരമായിട്ടുള്ള ഒരു ഭരണമാണ് ആരും കാഴ്ചവെച്ചത്? പരീക്ഷിത്ത് മഹാരാജാവും കാഴ്ചവെച്ചത്. അപ്പൊ ബ്രാഹ്മണന്മാരുടെ നിർദ്ദേശപ്രകാരം പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മത്തിനനുസൃതമായിട്ടാണ് രാജ്യം ഭരിക്കുന്നത്. അദ്ദേഹം ഉത്തരയുടെ മകളെ വിവാഹം കഴിച്ചു. 4 പുത്രന്മാരുണ്ടായി. പിന്നെ കൃപാചാര്യനെ ഗുരുവായിട്ട് സ്വീകരിച്ച് യാഗങ്ങൾ നടത്തി. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം രാജ്യങ്ങളെല്ലാം സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ദിഗ്വിജയ യാത്രയില് ജനങ്ങളെല്ലാവരും പാണ്ഡവരുടെയും ഭഗവാന്റെയും മഹത്വങ്ങൾ പാടുന്നത് കേൾക്കാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. അപ്പൊ ഭഗവാൻ പാണ്ഡവർക്കായിട്ട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും, സാരഥിയായിട്ടുള്ളതും ദൂതനായിട്ടുള്ളതും സുഹൃത്തായിട്ടും സേവകരായിട്ടും അങ്ങനെ പല രീതിയിലും സേവനം ചെയ്തിട്ടുള്ളതൊക്കെ അദ്ദേഹം മറ്റുള്ളവര് പറയുന്നത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ അദ്ദേഹത്തിന്റെ ഭക്തി കൂടുതൽ ആഴത്തിൽ വന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അത് കഴിഞ്ഞ് 18 മുതൽ 35 വരെയുള്ള ശ്ലോകത്തില് ധർമ്മത്തിന്റെ ഭൂമിദേവിയും തമ്മിലുള്ള സംഭാഷണത്തിൽ പറയുന്നത് ധർമ്മദേവനും ഭൂമിദേവിയും കുറിച്ച്. അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് എന്ത് ധർമ്മത്തിനെ ഭൂമാതാവിനെ കാണുന്നത്. അപ്പൊ ധർമ്മം എന്ന് വെച്ചാൽ ഇവിടെ ധർമ്മരാജനാണ്. ധർമ്മദേവനും ഭൂമാതാവും ഭൂമിദേവി. അപ്പൊ ധർമ്മദേവൻ ഒരു കാളയുടെ രൂപത്തിലും ഭൂമാതാവ് ഒരു പശുവിന്റെ രൂപത്തിലാണ് ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ ഇവരെ തമ്മിലുള്ള സംഭാഷണം അതാണ് പറയുന്നത്. അപ്പൊ ധർമ്മദേവൻ 3 കാലുകൾ നഷ്ടപ്പെട്ട് ഒറ്റ കാലിൽ മാത്രം നിൽക്കുന്ന അവസ്ഥയിലാണ്. കലിയുഗത്തില് ധർമ്മത്തിന്റെ ക്ഷയത്തെയാണ് അതവിടെ സൂചിപ്പിക്കുന്നത്. ഭൂമിദേവി ആണെങ്കിലോ വളരെയധികം ദുഃഖത്തിലാണ്. അത് കണ്ട ധർമ്മദേവൻ അതിന്റെ കാരണം അന്വേഷിക്കുന്നതാണ്. അപ്പൊ ഭഗവാന്റെ അപ്രകടമായ, അതായത് ഭഗവാന്റെ വിയോഗം, കലിയുഗത്തിന്റെ സ്വാധീനം ലോകം മുഴുവനും വ്യാപിച്ചത് കൊണ്ടാണ് ആര് ഇത്രയും ദുഃഖമായിട്ട് കാണുന്നത്? ഭൂമിദേവി ഇത്രയും ദുഃഖിച്ചതായിട്ട് കാണുന്നത്. അപ്പൊ ഭഗവാനില് നിത്യമായിട്ട് ഭഗവാനില് സ്ഥിരമായിട്ട് നിലനിൽക്കുന്ന അനേകം ദിവ്യ ഗുണങ്ങൾ, സത്യം, ശൗചം, ദയ, ക്ഷമ, സമത്വം, ജ്ഞാനം, സൗന്ദര്യം, കാരുണ്യം തുടങ്ങിയ ഇത്തരത്തിലുള്ള ഭഗവാനിൽ കാണുന്ന ദിവ്യ ഗുണങ്ങളെ ഭൂമിദേവി സ്തുതിക്കാണ്. ഭഗവാൻ ഭൂമിയുടെ ഭാരം കുറച്ചതും ധർമ്മത്തെ സംരക്ഷിച്ചതും ഓർത്തിട്ട് ഭൂമിദേവി ഭഗവാനോടുള്ള നന്ദി പറയുകയും ഭഗവാൻ പോയതിനു ശേഷമുള്ള വിരഹ ദുഃഖം പ്രകടിപ്പിക്കുകയും ചെയ്യാണ്. അങ്ങനെ അവർ തമ്മിലുള്ള സംഭാഷണമാണ് ശ്ലോകത്തിൽ നടക്കുന്നത്. ഈ 18 മുതൽ 35 വരെയുള്ള ശ്ലോകത്തിൽ നടക്കുന്നത്. ആ സമയത്താണ് ഇവിടെ ആരുടെ വരവ്? പരീക്ഷിത്ത് മഹാരാജാവിന്റെ വരവ്. അപ്പൊ ധർമ്മവും ഭൂമിദേവിയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്, അതായത് കാളയും പിന്നെ ഭൂമിദേവി പശുവായിട്ടല്ലേ പറഞ്ഞ, അതെ, തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ആര് വരുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് വരുന്നത്. 36ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പരീക്ഷിത്ത് മഹാരാജാവ് അവിടെ എത്തുന്നതായിട്ടാണ് അധ്യായത്തില് പറയുന്നത്. അപ്പൊ അങ്ങനെ അധ്യായം അവസാനിക്കുകയാണ്. 16ാമത്തെ അധ്യായം. അപ്പൊ ഇവിടെ പറയുന്നത്
ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് പറയുന്ന കാര്യങ്ങള് പ്രധാനപ്പെട്ടെന്ന് പറയാനായിട്ട് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ധാർമ്മികമായ ഭരണത്തെ കുറിച്ച് എല്ലാ രീതിയിലും ബ്രാഹ്മണന്മാരുടെ ഉപദേശപ്രകാരം ധാർമ്മികമായിട്ടുള്ള രീതിയിൽ ധർമ്മത്തെ നിലനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം രാജ്യം ഭരിച്ചത്. പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ളത് രാജാവിന്റെ ഒരു പ്രഥമ കടമയാണെന്നുള്ളത് അദ്ദേഹം ആക്കിക്കൊണ്ട് അതാണ് യഥാർത്ഥ കടമ, രാജാവിന്റെ കടമ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനാണ് പ്രാധാന്യം കൊടുത്തത്. അതിന് പിന്നെ കൃപാചാര്യനെ ഗുരുവായിട്ട് സ്വീകരിച്ചു. യാഗങ്ങളൊക്കെ നടത്തി ധർമ്മത്തെ സ്ഥാപിച്ചു കൊണ്ടിരുന്നു. ഒരു വൈഷ്ണവ രാജാവ് എങ്ങനെയായിരിക്കണം എന്നുള്ളത് എല്ലാവർക്കും മാതൃക കാണിച്ചെന്ന രാജാവാണ് പരീക്ഷിത്ത് മഹാരാജാവ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം യാത്രകൾ നടത്തുമ്പോൾ ഭഗവാന്റെ മഹത്വം കേട്ട് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭക്തി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പാണ്ഡവരെ കുറിച്ച് പറഞ്ഞതും പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞ മഹത്വങ്ങളൊക്കെ കേട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭക്തി വർദ്ധിച്ചു. പല പാണ്ഡവർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ചെയ്തിട്ടുള്ള സേവനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ഹൃദയം ഭക്തിയാൽ നിറഞ്ഞു എന്നാണ് അവിടെ ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ലീലകളെ കുറിച്ച് എത്രത്തോളം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമോ അത്രത്തോളം നമുക്ക് ഭഗവാനോടുള്ള ഭക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് നമുക്ക് ആ ശ്ലോകങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ അതിൽ പറഞ്ഞു ധർമ്മവും ഭൂമിദേവിയും തമ്മിലുള്ള സംഭാഷണം. അപ്പൊ ധർമ്മമായിട്ട് ഇവിടെ ധർമ്മരാജാവ് ഏത് രൂപത്തിലാണ്? കാളയുടെ രൂപത്തിലും ഭൂമിദേവി പശുവിന്റെ രൂപത്തിലാണ്. അപ്പൊ കലിയുഗത്തില് ധർമ്മത്തിന്റെ 3 കാലുകൾ നഷ്ടപ്പെട്ടു. അപ്പൊ ധർമ്മത്തിന്റെ 4 കാലുകൾ എന്ന് പറയുന്നത് തപസ്, ശൗചം, ശുചിത്വം, അതായത് ശുചിത്വം, ദയ, സത്യസന്ധത. ഇതില് ആദ്യത്തെ 3 തപസ്സും ശുചിത്വം ദയെ നഷ്ടപ്പെട്ടു. കലിയുഗത്തില് സത്യം മാത്രമാണ് അവശേഷിക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ധർമ്മദേവന്റെ ചോദ്യങ്ങൾ, അപ്പൊ ഭൂമിദേവിയുടെ ദുഃഖത്തിന്റെ കാരണങ്ങൾ ചോദിക്കുന്നുണ്ട്. ഭഗവാന്റെ വിരഹമാണോ, അല്ലെങ്കിൽ ധർമ്മം ക്ഷയിച്ചതാണോ, ജനങ്ങളുടെ അധപതനമാണോ, എന്താണ് ഇത്രയും ദുഃഖത്തിന് കാരണമെന്ന് ഇവിടെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഭഗവാന്റെ ദിവ്യ ഗുണങ്ങളെ കുറിച്ചും അതിൽ പറയുന്നുണ്ട് ആ ശ്ലോകങ്ങളില്. അതായത് ഭഗവാന്റെ ഗുണങ്ങൾ കരുണ, സത്യം, ദയ, ക്ഷമ, സമത്വം, ഐശ്വര്യം, ജ്ഞാനം, വൈരാഗ്യം, സൗന്ദര്യം, കീർത്തി. ഇതൊക്കെ ഭഗവാന്റെ ഗുണങ്ങളാണ്. എല്ലാ ഗുണങ്ങളും ആരിലുണ്ട്? ഭഗവാൻ. എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണെന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ വന്നിട്ട് ഭൂമിയില് ഭഗവാൻ ഇല്ലാതായപ്പോ അപ്രത്യക്ഷനായതോടുകൂടി ഭൂമിദേവി വളരെയധികം ദുഃഖിതനായി. അപ്പൊ എന്ത് സംഭവിച്ചു? കലിയുഗത്തിന്റെ സ്വാധീനം ആരംഭിച്ചു. അധർമ്മം വളരാനായിട്ട് തുടങ്ങി. അപ്പൊ ഭഗവാൻ ഇല്ലാത്ത സമൂഹത്തിൽ എന്ത് വളരും? അധർമ്മം വളരും എന്നുള്ളത് പറയണം. അപ്പൊ ഭഗവാൻ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി എല്ലാവരിലും അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് സംഭവിക്കും? നമ്മളിലും ധർമ്മം വളർന്നു വരുന്നുള്ളതാണ് അവിടെ പറയുന്നത്. ആ സമയത്താണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ വരവ്. പരീക്ഷിത്ത് മഹാരാജാവ് വരുന്നതായിട്ടാണ് അവിടെ അതിൽ പറയുന്നത്. അപ്പൊ അത്രയാണ് ആ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ധർമ്മത്തിന്റെ 4 തൂണുകൾ എന്ന് പറയുന്നത് തപസ്, ശൗചം, ദയ, സത്യം. അതില് 3 തൂണുകളും പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് 4ാമത്തെ കാലിലാണ് നിൽക്കുന്നത് സത്യത്തില്. ആ സത്യവും എങ്ങനെയാണെന്ന് പറയുന്നത് അതും പൂർണ്ണമായിട്ടല്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ എത്രത്തോളം നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുമോ അത്രത്തോളം നമ്മുടെ ഭക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതും നമുക്ക് ആ അധ്യായത്തിൽ പറഞ്ഞു തരാണ്. ഇനി 17ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും, അതാണ് 17ാമത്തെ അധ്യായം. അതില് 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവിന്റെ രാജ്യപര്യടനവും അതുപോലെ തന്നെ ധർമ്മത്തിനോടും ഭൂമിദേവിയോടുമുള്ള ചോദ്യങ്ങൾ ഒക്കെയാണ് ചോദിക്കുകയൊക്കെ ചെയ്യാണ് പരീക്ഷിത്ത് മഹാരാജാവ് 1ാമത്തെ ഭാഗത്തില്. അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാനായിട്ട് രാജ്യം മുഴുവൻ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവരെ കാണുന്നത്. അപ്പൊ ഒരു ശൂദ്രൻ രാജാവിന്റെ വേഷത്തില് ഒരു കാളയെയും പശുവിനെയും മർദ്ദിക്കുന്നതായിട്ടാണ് ആര് കാണുന്നത്? രാജാവ് കാണുന്നത്. അപ്പൊ ഉടനെ തന്നെ രാജാവ് അവരെ സംരക്ഷിച്ചു. ആ ശൂദ്രനെ ചോദ്യം ചെയ്യാണ്. അപ്പൊ നിരപരാധികളെ സംരക്ഷിക്കുക എന്നുള്ളത് രാജ്യധർമ്മമാണെന്ന് ഇവിടെ വ്യക്തമാക്കി തരാണ്. അതിനുശേഷം രാജാവ് ചോദിക്കുകയാണ് ഇവരാരാണെന്നുള്ളത് ഇവരോട് ചോദിക്കുകയാണ്. 11 മുതൽ 20 വരെയുള്ള ശ്ലോകത്തില് ധർമ്മവും ഭൂമിയും തമ്മിലുള്ള സംഭാഷണം. പിന്നെ പരീക്ഷിത്ത് മഹാരാജാവ് ഇവരാരാണ്, ഇവരുടെ ദുഃഖത്തിന് കാരണം എന്താണെന്ന് ഇവരോട് ചോദിക്കുന്നതായിട്ടാണ് 11 മുതൽ 20 വരെയുള്ള ശ്ലോകം. അപ്പൊ അതില് ധർമ്മദേവൻ, അതായത് കാള ഭൂമിദേവിയോട് ദുഃഖത്തിന്റെ കാരണം ചോദിക്കുന്നതാണ്. ഭഗവാന്റെ വിരഹം, കലിയുഗത്തിന്റെ ആരംഭവും അതൊക്കെ ഭൂമിദേവിയുടെ ദുഃഖത്തിന് കാരണമാണെന്ന് മനസ്സിലാക്കി തരാണ്. അതുപോലെ തന്നെ ധർമ്മത്തിന്റെ 4 കാലുകളിൽ 3 കാല് നഷ്ടപ്പെട്ടു എന്നും സത്യം മാത്രമാണ് അവശേഷിക്കുന്നതെന്ന് പറയാണ്. അപ്പൊ യഥാർത്ഥത്തിലുള്ള കാരണം എന്താണെന്ന് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നുണ്ട്. ആരുടെ അടുത്ത്? ധർമ്മത്തിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഈ 21 മുതൽ 30 വരെയുള്ള ശ്ലോകത്തിലും പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മത്തെ തിരിച്ചറിയാണ്. അപ്പൊ ധർമ്മദേവന്റെ ആഴത്തിലുള്ള ഉത്തരങ്ങള് ധർമ്മരാജാവിന്റെ ഉത്തരങ്ങള് രാജാവിനെ സന്തുഷ്ടനാക്കാണ്. അപ്പൊ ധർമ്മദേവനെയും
അതുപോലെ തന്നെ ഭൂമി ദേവിയും ആദരിക്കുകയും അവർക്ക് സംരക്ഷണം ആര് വാഗ്ദാനം ചെയ്യാണ്? പരീക്ഷിത്ത് മഹാരാജാവ് വാഗ്ദാനം ചെയ്യാണ്. കാരണം പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത് തന്റെ ഈ രാജ്യത്ത് ഇത്തരത്തിൽ ദുഃഖം അനുഭവിക്കുന്നത് ഇതുവരെ ആരുമില്ല. അപ്പൊ അവരുടെ ദുഃഖത്തിന് കാരണം എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ അവർക്ക് സംരക്ഷണം വാഗ്ദാനം നൽകാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. അങ്ങനെ കലിയെ ശിക്ഷിക്കാനായിട്ട് രാജാവ് തയ്യാറാകാണ്. കലിയെ ശിക്ഷിക്കുക. കാരണം ഒരു രാജാവിന്റെ കടമ എന്ന് പറയുന്നത് ധർമ്മത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കലിയെ ശിക്ഷിക്കാനായിട്ട് ഇവിടെ ആര് തയ്യാറാകാണ്? പരീക്ഷിത്ത് മഹാരാജാവ് തയ്യാറാകാണ്. 31 മുതൽ 45 വരെയുള്ള ശ്ലോകത്തില് ഇനി കലിക്ക് താമസിക്കാനായിട്ട് സ്ഥലം അനുവദിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് കലിയെ ശിക്ഷിക്കാൻ തയ്യാറായപ്പോ കലി എന്ത് ചെയ്തു? പരീക്ഷിത്ത് മഹാരാജാവിനെ വണങ്ങി പ്രണാമം ചെയ്തുകൊണ്ട് കീഴടങ്ങാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭക്തനെ സംബന്ധിച്ച് എന്താണ്, ഒരു വ്യക്തി കീഴടങ്ങി കഴിഞ്ഞാല് ആ വ്യക്തിയെ പിന്നെ എന്ത് ചെയ്യുന്നില്ല, ആ വ്യക്തിയെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ കലിക്ക് താമസിക്കാനായിട്ടുള്ള സ്ഥലം അനുവദിക്കുകയാണ് പരീക്ഷിത്ത് മഹാരാജാവ്. അപ്പൊ കലി മഹാരാജാവിന്റെ പാദങ്ങളിൽ ശരണം പ്രാപിച്ചു. അപ്പൊ ശരണാഗതനെ കൊല്ലാതെ രാജാവ് കരുണ കാണിക്കുകയാണ്. അപ്പൊ കലിക്ക് താമസിക്കാനായിട്ട് 4 സ്ഥലങ്ങൾ അനുവദിച്ചു കൊടുക്കും. ഏതൊക്കെയാണ്? ചൂതാട്ടം, മദ്യപാനം, അവിഹിത ലൈംഗിക ബന്ധം, പിന്നെ ഹിംസ. ഈ 4 സ്ഥലങ്ങളാണ് ആർക്ക് അനുവദിച്ചു കൊടുക്കുന്നത്? കലിക്ക് അനുവദിച്ചു കൊടുക്കുന്നത്. അപ്പൊ പിന്നീട് അത് മാത്രം പോരാ, ഇനിയും സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോ 5ാമതൊരു സ്ഥലം കൂടി അനുവദിച്ചു കൊടുത്തു. അതാണ് സ്വർണത്തിലും ഇരിക്കാനായിട്ടുള്ള അനുവാദം ആർക്ക് കൊടുത്തു? കലിക്ക്. അപ്പൊ ഈ 5 കാര്യങ്ങളുള്ള സ്ഥലത്ത് എന്തുണ്ടായിരിക്കും? കലി ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ചൂതാട്ടം, മദ്യപാനം, അവിഹിതമായിട്ടുള്ള ബന്ധങ്ങള്, പിന്നെ ഹിംസ, അതുപോലെ തന്നെ സ്വർണം. ഈ 5 സ്ഥലങ്ങളിലെ കലിയുഗത്തിന്റെ അധർമ്മങ്ങൾ വളരുന്നതായിട്ട് പറയണം. ഈ 5 സ്ഥലങ്ങളുള്ള സ്ഥലത്ത് 5 കാര്യങ്ങളുള്ള സ്ഥലത്ത് എപ്പോഴും എന്തുണ്ടാകാം? അധർമ്മങ്ങള് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ടെന്ന് പറയണം. അപ്പൊ ഇതില് 17ാമത്തെ അധ്യായത്തിൽ പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് കലിയെ നേരിടുന്നു. അപ്പൊ രാജാവിന്റെ വേഷത്തിലാണ് ആര് വരുന്നത്? ഇവിടെ കലി പ്രതി വരുന്നത്. കാളയെയും പശുവിനെ മർദ്ദിക്കുന്ന ശൂദ്രനെ പരീക്ഷിത്ത് കാണാണ്. അപ്പൊ അധർമ്മത്തെ കണ്ടപ്പോ രാജാവ് പെട്ടെന്ന് തന്നെ ഇടപെടാണ് ചെയ്യുന്നത്. കാരണം ഒരു രാജാവിന്റെ ഉത്തരവാദിത്തമാണ് അവിടെ കാണുന്നത്. പിന്നെ ധർമ്മത്തിന്റെ 4 കാലുകള് ഏതൊക്കെയാണ് പറയുന്നത്? തപസ്, ശൗചം, ദയ, സത്യസന്ധത. കലിയുഗത്തിന്റെ ആദ്യത്തെ 3 നഷ്ടപ്പെട്ടു. കലിയുഗത്തില് സത്യം മാത്രമാണ് അവശേഷിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പറയുന്നത് ദുഃഖത്തെ കുറിച്ചുള്ള ചിന്തയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഒരാളുടെ ദുഃഖം എന്ന് പറയുന്നത് എങ്ങനെയാണ് പറഞ്ഞത്? ദുഃഖത്തിന് വേറൊരാളെ നമുക്ക് കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കില്ല. കാരണം നമ്മുടെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എന്ത് വരുന്നത്? ദുഃഖം വരുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ചിലര് കാലത്തെ അല്ലെങ്കിൽ ചിലപ്പോ സ്വഭാവത്തെ, ചിലര് ഭഗവാനെ അല്ലെങ്കിൽ ചിലപ്പോ ആത്മാവിനെ ദുഃഖത്തിന് കാരണമായിട്ട് പറയും. പക്ഷെ ഇവിടെ എന്താണ് പറഞ്ഞത്? നമ്മുടെ കർമ്മമായിരിക്കും നമ്മൾ എന്ത് വരുന്നത്? ദുഃഖത്തിന് കാരണമായിട്ട് മാറുന്നതെന്ന് പറയാണ്. പിന്നെ ഇപ്പൊ ധർമ്മദേവനെ പരീക്ഷിത്ത് മഹാരാജാവിന് മനസ്സിലാക്കാൻ സാധിക്കാണ് ധർമ്മദേവനെ കുറിച്ച്. അപ്പൊ ധർമ്മദേവനെയും ഭൂമിദേവിയുടെയും സംരക്ഷണം ആര് പറയാണ്? ഞാൻ സംരക്ഷിക്കുമെന്ന്, അവർക്കൊരു ബുദ്ധിമുട്ടുകളില്ലാതെ സംരക്ഷിക്കാമെന്ന് ആര് പറയാണ്? പരീക്ഷിത്ത് മഹാരാജാവ് വാഗ്ദാനം നൽകുകയാണ്. പിന്നെ കലിക്ക് താമസിക്കാനായിട്ട്, വസിക്കാനായിട്ട് 4 സ്ഥലങ്ങൾ കൊടുത്തു. ചൂതാട്ടം, മദ്യപാനം, അവിഹിതമായിട്ടുള്ള, അത് 38ാമത്തെ ശ്ലോകത്തില് പറയുന്നത് അവിഹിത ബന്ധങ്ങള്, ജീവഹംസ. അപ്പൊ കലി പറയാണ് എനിക്ക് ഈ സ്ഥലം മാത്രം പോരാന്ന് പറയുമ്പോൾ 5ാമത്തെ സ്ഥലം കൊടുക്കാണ് സ്വർണം. അപ്പൊ കലി വീണ്ടും താമസിക്കാനായിട്ട് സ്ഥലം ചോദിക്കുമ്പോഴാണ് എന്ത് കൊടുക്കുന്നത്? സ്വർണം അനുവദിച്ചു കൊടുക്കുന്നത്. അതായത് ധനത്തിന് ആസക്തിയുള്ള സ്ഥലത്തും എന്തുണ്ടാവും? അധർമ്മങ്ങള് ഉണ്ടാകുമെന്ന് അവിടെ പറയണം. അപ്പൊ നമ്മള് അടുത്ത ശ്ലോകത്തില്, അപ്പൊ ഇതില് പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് പറയുന്നത് 4 ശ്ലോകങ്ങള്, പിന്നെ 16, 20, 24, 38, 39, 40, 41 ശ്ലോകം. അതായത് ഈ നമ്മൾ ആത്മീയ പുരോഗതി ആഗ്രഹിക്കുന്നവര്, പിന്നെന്താണ്, സമാധാനം ആഗ്രഹിക്കുന്നവര് എന്ത് വേണം? ഈ 5 സ്ഥലങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കണം എന്നാ പറയണത്. മാത്രമല്ല നമ്മൾ എന്തിനു പ്രാധാന്യം കൊടുക്കണം? ധർമ്മത്തിന്റെ 4 തൂണുകളായിട്ടുള്ള സത്യം, ദയ, ശൗചം, തപസ്, ഇതിന് പ്രാധാന്യം കൊടുക്കുകയും വേണം. അപ്പൊ ധർമ്മം പാലിക്കുന്നവർക്ക് എന്ത് കുറയും? കലിയുടെ സ്വാധീനം കുറയും. അതല്ല എങ്കിൽ കലിയുടെ സ്വാധീനം ഉണ്ടാകുമെന്ന് പറയുന്നു. 18ാമത്തെ അധ്യായം. ഇനി അധ്യായം 18ാമത്തെ അധ്യായം. പരീക്ഷിത്ത് മഹാരാജാവ് ബ്രാഹ്മണകുമാരനാൽ ശപിക്കപ്പെടുന്നു എന്ന് 18ാമത്തെ അധ്യായം. 18ാമത്തെ അധ്യായത്തില്
1 മുതൽ 8 വരെയുള്ള ശ്ലോകത്തില് സൂതഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന്റെ മഹത്വം വിവരിക്കുന്നതാണ്. സൂതഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് പറയണം. അശ്വത്ഥമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തെ ഗർഭത്തിൽ വെച്ച് തന്നെ സംരക്ഷിച്ചു എന്ന് പറയുന്നത്. അപ്പൊ കലിയുഗത്തിന്റെ സ്വാധീനം അറിയാമായിരുന്നെങ്കിലും അദ്ദേഹം ധർമ്മ സംരക്ഷണത്തിനായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? രാജ്യം ഭരിച്ചിട്ടുള്ള രാജാവായിട്ട് അദ്ദേഹത്തെ വളരെയധികം അദ്ദേഹത്തിന്റെ മഹത്വങ്ങളാണ് 8 വരെയുള്ള ശ്ലോകങ്ങളില് പറയുന്നത്. ഇനി 9 മുതൽ 17 വരെയുള്ള ശ്ലോകങ്ങളില് അതില് 9ാമത്തെ ശ്ലോകത്തില് വീണ്ടും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനായിട്ട് ഋഷിമാര് ആവശ്യപ്പെടാണ്. ഭഗവാന്റെ കഥകളെ കുറിച്ചും അറിയാനായിട്ട് ഋഷിമാര് സൂതഗോസ്വാമിയോട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ അതനുസരിച്ച് പറയുന്നതായിട്ടുള്ള ശ്ലോകങ്ങളാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ കഥകൾ കേൾക്കാന്നുള്ളതാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. അപ്പൊ അതിനെ കുറിച്ച് പറയാനായിട്ട് അവർ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ അതനുസരിച്ച് ഭഗവാന്റെ മഹിമകളെ കുറിച്ചൊക്കെ വീണ്ടും സൂതഗോസ്വാമി പറയുന്നതാണ് 9 മുതൽ 17 വരെയുള്ള ശ്ലോകത്തില്. ഇനി 18 മുതൽ 23 വരെയുള്ള ശ്ലോകത്തില് സൂതഗോസ്വാമി മഹാത്മാക്കളുടെ സത്സംഗത്തിന്റെ മഹിമയെ കുറിച്ച് പറയാണ്. ഉന്നത ഭക്തന്മാരുമായിട്ടുള്ള ആ സംഘം കൊണ്ടും അവരെ സേവിക്കുന്നത് കൊണ്ടും അവരുടെ വചനങ്ങൾ ശ്രവിക്കുന്നത് കൊണ്ടും എത്രയൊക്കെ നമ്മുടെ അയോഗ്യതകളെല്ലാം നീക്കി നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കുമെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുന്ന ശ്ലോകങ്ങൾ. ആ സത്സംഗത്തിന്റെ മഹിമയെ കുറിച്ച് വിവരിക്കുന്ന ശ്ലോകങ്ങളാണിത്. 18 മുതൽ 23 വരെയുള്ള ശ്ലോകം. 24 മുതൽ 28 വരെയുള്ള ശ്ലോകത്തില് പരീക്ഷിത് മഹാരാജാവ് ശാപം തട്ടാനുണ്ടായ സാഹചര്യത്തെ കുറിച്ച് പറയുന്നതാണ്. അതായത് വേട്ടയാടി ഒരിക്കലും വേട്ടക്കിടയില് വിശപ്പും ദാഹം കൊണ്ട് ക്ഷീണിച്ച പരീക്ഷിത് മഹാരാജാവ് ശമീക മഹർഷിയുടെ ആശ്രമത്തിലെത്തും. അങ്ങനെ ആശ്രമത്തിലെത്തുമ്പോ ശമീക മഹർഷിയാണെങ്കിലോ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. പക്ഷെ ധ്യാനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ രാജാവ് വന്നത് ആർക്ക് മനസ്സിലായില്ല? മഹർഷിക്ക് മനസ്സിലായില്ല. പക്ഷെ രാജാവ് അത് മഹർഷിയുടെ ഒരു അവഗണനയായിട്ടാണ് ആര് കരുതുന്നത്? രാജാവ് കരുതുന്നത്. അങ്ങനെ രാജാവിന് കോപമുണ്ടാകുകയാണ് ചെയ്യുന്നത്. ആ കോപം കൊണ്ട് അദ്ദേഹം പരീക്ഷിത് മഹാരാജാവ് എന്ത് ചെയ്യുന്നത്? ആ കോപം കൊണ്ട് പരീക്ഷിത് മഹാരാജാവ് അടുത്ത് കിടന്ന, അതായത് സമീപത്ത് കിടന്ന ഒരു ചത്ത പാമ്പിനെ എടുത്ത് ആ വില്ലിന്റെ അഗ്രം കൊണ്ട് മഹർഷിയുടെ കഴുത്തിലേക്ക് ഇട്ടുകൊണ്ട് ആശ്രമം വിട്ടു പോകാണ്. അപ്പൊ ആശ്രമം വിട്ട് പോകുന്ന വഴിയില് താൻ ചെയ്ത പ്രവൃത്തി തെറ്റായി പോയി എന്ന് ആര് ചിന്തിച്ചു? പരീക്ഷിത് മഹാരാജ് ചിന്തിച്ചു. പക്ഷെ അദ്ദേഹം അങ്ങനെ ഒരു പ്രവൃത്തിയാണ് അവിടെ ചെയ്യുന്നത്. 30 വരെയുള്ള ശ്ലോകത്തിൽ അതിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഈ വിവരം ആരറിയാണ്? ശമീക മഹർഷിയുടെ മകൻ ശൃംഗി അതറിയാണ്. അപ്പൊ അദ്ദേഹം വളരെയധികം അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അപ്പൊ അദ്ദേഹം ഗംഗാജലം കയ്യിലെടുത്തുകൊണ്ട് ഇന്ന് 7ാം ദിവസം തക്ഷകന്റെ ദംശനമേറ്റ് പരീക്ഷിത് മഹാരാജാവ് മരിക്കുമെന്ന് ശാപം കൊടുക്കാണ്. 31 മുതൽ 40 വരെയുള്ള ശ്ലോകത്തില് ശാപം കൊടുക്കാണ്. അപ്പോ അങ്ങനെ അതിനുശേഷം ശമീക മഹർഷിയുടെ ആശ്രമത്തിലേക്ക് മടങ്ങി വരാണ് ആര്? ശൃംഗി മകൻ മടങ്ങി വരാണ്. അപ്പൊ ആ 41 മുതൽ 50 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്, അങ്ങനെ ശമീക മഹർഷിയുടെ അടുത്ത് വന്ന് ഈ കാര്യങ്ങളെല്ലാം മഹർഷിയുടെ അടുത്ത് പറയുമ്പോ മഹർഷിക്ക് മകൻ ഇത്തരത്തിലൊരു ശാപം കൊടുത്തത് കേട്ടിട്ട് വളരെയധികം ദുഃഖം തോന്നാണ്. കാരണം പരീക്ഷിത് മഹാരാജാവ് മഹാഭാഗവതനാണ്, ധർമ്മിഷ്ഠനായ രാജാവാണ്. ഈ ഒരു ചെറിയൊരു തെറ്റായിട്ടാണ് ആര് കാണുന്നത്? അതിനെ ശമീക മഹർഷി കാണുന്നത്. അപ്പൊ അതിനെ വലിയ കാര്യമായിട്ട് ആരെടുക്കുന്നില്ല? ശമീക മഹർഷി എടുക്കുന്നില്ല. പക്ഷെ അതിന് ഇത്രയും വലിയൊരു ശാപം കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളത് ആര് പറയാണ് ഇവിടെ? ശൃംഗിയുടെ അടുത്ത് പിതാവായിട്ടുള്ള ശമീക മഹർഷി പറയാണ് ഇങ്ങനെ ശപിക്കരുതാൻ പാടില്ല എന്നുള്ളത്. ഭഗവാന്റെ ഭക്തന്മാര് എത്ര അപമാനിക്കപ്പെട്ടാലും അവരെങ്ങനെയായിരിക്കും? അവരൊരിക്കലും പ്രതികാരം ചെയ്യില്ല എന്ന് രാജാവിന് മുന്നറിയിപ്പ് നൽകാനായിട്ട് ഒരു ശിഷ്യനെ അയക്കുകയും ചെയ്തു. അപ്പൊ അതിനുശേഷം അപ്പൊ അദ്ദേഹം തന്നെ പറയാണ്, അതായത് ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും അങ്ങനെയല്ല, ഒരിക്കലും എന്ത് ചെയ്യില്ല? മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യാനുള്ളൊരു മനസ്സാർക്ക് ഉണ്ടാവില്ല, ഒരിക്കലും ഭക്തന്മാർക്ക് ഉണ്ടാവില്ല എന്നുള്ളത് ഇവിടെ ശമീക മഹർഷി മകന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാണ്. പിന്നെ മഹാരാജാവ് പരീക്ഷിത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും മഹാഭാഗവതനാണ്, ധർമ്മിഷ്ഠനായ രാജാവാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ അധ്യായം അവസാനിക്കുന്നത് 50ാമത്തെ ശ്ലോകത്തില് അദ്ദേഹം പറയുന്നത് 18ാമത്തെ അല്ലെ. അദ്ദേഹം 50ാമത്തെ ശ്ലോകത്തില് പറയുന്നത് അതീന്ദ്രിയവാദികളായിട്ടുള്ള ഭൗതിക ലോകത്ത് മറ്റുള്ളവരെ എന്തൊക്കെ രീതിയിൽ നമ്മൾ ഉപദ്രവിക്കപ്പെട്ടാലും നമ്മൾ ആരാകുന്നില്ല, ദുഃഖിതരാകുന്നില്ല. കാരണം അവർക്ക് ലൗകികമായിട്ട് അതിലൊന്നും എന്തില്ല, യാതൊരു വിധത്തിലുള്ള ആനന്ദം അവരതിൽ അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല അവരൊരിക്കലും.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല, രാജാവിനെ ബാധിക്കുന്നില്ല എന്നുള്ളത് പറയാണ്. അപ്പോൾ അങ്ങനെ രാജാവിനെ ഈ മകൻ നൽകിയ ശാപത്തെ കുറിച്ച് അറിയിക്കാനായിട്ട് അദ്ദേഹം പോകാണ്. അങ്ങനെയാണ് ഈ 50-ാമത്തെ ശ്ലോകത്തിൽ ഈ അധ്യായം അവസാനിക്കുന്നത്. 18-ാമത്തെ അധ്യായം ഇതിൽ പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത് 4-ാമത്തെ ശ്ലോകം, മരണസമയത്തും ഭഗവത് സ്മരണ നിലകൊള്ളുന്ന ഭക്തന് ഒരിക്കലും എന്തുണ്ടാവില്ല, വേറെ ഒന്നിനെ കുറിച്ചും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടി വരുന്നില്ല. അപ്പൊ ജീവിതത്തിൽ പരിപൂർണത ആഗ്രഹിക്കുന്നവർ എന്ത് വേണം, ഭഗവാന്റെ ലീലകള് ശ്രവിച്ചുകൊണ്ടേ ഇരിക്കണം എന്നുള്ളത് 10-ാമത്തെ ശ്ലോകം. പിന്നെ 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഒരു നിമിഷത്തെ സത്സംഗം പോലും നമുക്ക് എന്തുണ്ടാക്കും, നമുക്ക് മോക്ഷത്തെക്കാളും മഹത്തരമായിട്ടാണ് എന്ത് പറയുന്നത്, ആ സത്സംഗത്തിന്റെ പ്രാധാന്യം പറയുന്നത്. പിന്നെ മഹാത്മാക്കളുടെ ആ സത്സംഗം നമ്മുടെ ജന്മത്തിൽ നമ്മുടെ ദോഷങ്ങളെല്ലാം നീക്കുന്നതാണ്. പിന്നെ 19-ാമത്തെ ഭഗവത് നാമ സങ്കീർത്തനത്തിന്റെ മഹിമയെ കുറിച്ച് പറയുന്നുണ്ട്. 21-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ മഹിമയെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. 24 മുതൽ 30 വരെയുള്ള ശ്ലോകത്തില് പരീക്ഷിത് മഹാരാജാവിന്റെ ചെയ്ത അപരാധവും അതിന്റെ പാശ്ചാത്തലത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. 40 വരെയുള്ള ശ്ലോകത്തില് ശൃംഗി ശപിച്ചതിനെ കുറിച്ചും പിന്നെ മഹർഷിയുടെ ഉപദേശവും പിന്നെ ഭക്തന്മാരുടെ ക്ഷമാഗുണം, ഭക്തന്മാർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, മറ്റുള്ളവരോട് യാതൊരു തരത്തിലുള്ള വൈരാഗ്യങ്ങളോ ദേഷ്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ 50 ശ്ലോകത്തോടെ അധ്യായം അവസാനിക്കുന്നത്. ലാസ്റ്റ് 19-ാമത്തെ അധ്യായം ശുകദേവ മഹർഷിയുടെ ആഗമനം. ശുകദേവ മഹർഷിയുടെ ആഗമനം അതില് 1 മുതൽ 6 വരെയുള്ള ശ്ലോകത്തില് ശുകദേവ മഹർഷി ശമിക മഹർഷി പരീക്ഷിത് മഹാരാജാവിന്റെ കൊട്ടാരത്തിലെത്തിയിട്ട് പരീക്ഷിത് മഹാരാജാവിനോട് ശൃംഗി നൽകിയ ശാപത്തെ കുറിച്ച് പറയാണ്. അപ്പൊ 7-ാമത്തെ ദിവസം ഈ തക്ഷകന്റെ ദർശനം ഏറ്റിട്ട് മരിക്കുക എന്നുള്ളൊരു ശാപം കിട്ടിയിട്ടുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പൊ രാജാവ് അതിനെ ഭഗവാന്റെ കൃപയായിട്ടാണ് ആര് കാണുന്നത്, രാജാവ് കാണുന്നത്. ഇപ്പൊ രാജാവ് കാരണം തനിക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ഒരു അവസരമായിട്ടാണ് അതിനാര് കാണുന്നത്, ഭൗതികമായ എല്ലാ കാര്യത്തിൽ നിന്നും മോചനം നേടാനുള്ള ഒരു അവസരമായിട്ടാണ് രാജാവ് അതിനെ കാണുന്നത്. 7 മുതൽ 11 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്, അതിനുശേഷം രാജാവ് എന്ത് ചെയ്യാണ്, തന്റെ രാജ്യം തന്റെ മകനായിട്ടുള്ള ജനമേജയൻ ഏൽപ്പിക്കും. എല്ലാ തരത്തിലുള്ള ഭൗതിക ബന്ധങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഗംഗാതീരത്ത് മരണം വരെ ഉപവാസം സ്വീകരിച്ച് ഭഗവാനെ സ്മരിക്കാനായിട്ട് അവിടെ ആര് വിചാരിക്കാണ്, പരീക്ഷിത് മഹാരാജാവ് തീരുമാനിക്കാണ്. അങ്ങനെ 12 മുതൽ 19 വരെയുള്ള ശ്ലോകത്തില് രാജാവിന്റെ ആ തീരുമാനം അറിഞ്ഞുകൊണ്ട് പല ഭാഗത്തു നിന്ന് ശ്രേഷ്ഠരായിട്ടുള്ള ഋഷിമാര്, പിന്നെ പറഞ്ഞ രാജർഷികള് ദേവർഷികളൊക്കെ അവരെത്താണ്. വ്യാസദേവൻ, നാരദൻ, വസിഷ്ഠൻ, പരശര മഹർഷി, അങ്കിരസ്, ഗൗതമൻ, അത്രി, ഭൃഗു മഹർഷി, അത്രയും മഹർഷിമാരുടെ പേരെടുത്ത് പറയുന്നുണ്ട് അവിടെ. അവരെല്ലാവരും ഗംഗാതീരത്തെത്താണ്. പരീക്ഷിത് മഹാരാജ് ഇവരൊക്കെ വളരെ ആദരവപൂർവ്വം സ്വീകരിച്ച് അവരുടെ നിന്നൊക്കെ അനുഗ്രഹം ചോദിക്കാണ് രാജാവ്. 20 മുതൽ 26 വരെയുള്ള ശ്ലോകത്തില് ഹരേ കൃഷ്ണ. 20 മുതൽ 26 മുതലുള്ള ശ്ലോകത്തില് ബ്രാഹ്മണനെ അപമാനിച്ചത് താൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ആയിട്ടാണ് ആര് പരീക്ഷിത് മഹാരാജാവ് ഏറ്റുവാങ്ങുന്നത്. അതായത് ഭഗവാന്റെ ഇച്ഛ മാത്രമല്ല, താൻ എന്ത് ചെയ്തു, താനൊരു തെറ്റ് ചെയ്തു എന്നാണ് ആര് പറയുന്നത്, ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ചിന്തിക്കുന്നത്. കാരണം ഒരിക്കലും താൻ അങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ താനപ്പോ ബ്രാഹ്മണനെ അപമാനിക്കുകയാണ് ചെയ്തത്. അത് അതിന്റെ ശിക്ഷ തനിക്ക് അനുഭവിക്കേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ മേലിൽ ഞാൻ എന്ത് ചെയ്യും, ഇതേപോലത്തെ തെറ്റുകൾ ആവർത്തിക്കാം അല്ലെ. അതുകൊണ്ട് താൻ അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങാണ്. ഇതെല്ലാം നടക്കുന്നത് ഭഗവാന്റെ ഇച്ഛപ്രകാരമാണെന്നും ആര് ചിന്തിക്കാണ്, പരീക്ഷിത് മഹാരാജാവ് ചിന്തിക്കാണ്. ജീവിതം മുഴുവൻ ഭഗവത് സ്മരണയിൽ ചെലവഴിക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അപ്പൊ ഇനിയുള്ള സമയം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് അദ്ദേഹം തീരുമാനമെടുക്കാണ്. 27 മുതൽ 32 വരെയുള്ള ശ്ലോകത്തില് പരീക്ഷിത് മഹാരാജാവ് ഈ വന്ന മഹർഷിമാരോട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാണ്. മരിക്കാൻ പോകുന്ന ഒരാള് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് കേൾക്കേണ്ടത്, എന്താണ് ജപിക്കേണ്ടത്, എന്താണ് സ്മരിക്കേണ്ടത്, ആരെയാണ് ആരാധിക്കേണ്ടത് എന്ന് പരീക്ഷിത് മഹാരാജാവ് ഋഷിമാരോട്, ഈ വന്ന മഹർഷിമാരും രാജർഷിമാരും ദേവർഷിമാരായിട്ടുള്ളവരോട് എല്ലാവരോടും കൂടി ചോദിക്കുകയാണ്. അപ്പൊ അവർക്ക് ഇതിന് ഏകകണ്ഠമായിട്ട് ഉത്തരം നൽകാനായിട്ട് എല്ലാവർക്കും സാധിച്ചില്ല. അങ്ങനെ അതാണ് പരീക്ഷിത് മഹാരാജാവ് ആ സമയത്താണ്
ഒരു മിനിറ്റ് മാതാജി, അറിയില്ല, നോക്കട്ടെ. അപ്പൊ ആ സമയത്താണ് ഇവിടെ ആരുടെ ശരിയല്ലേ? അപ്പൊ അവിടെ അങ്ങനെ പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യത്തിന് ഏകകണ്ഠമായിട്ട് ഉത്തരം നൽകാനായിട്ട് ആർക്ക് സാധിച്ചില്ല? അവിടെ കൂടിയിരിക്കുന്ന ഋഷിമാർക്ക് ആർക്കും സാധിച്ചില്ല. അങ്ങനെ ആ ഒരു സമയത്താണ് അവിടെ ആരുടെ ആഗമനം? 33 മുതൽ 40 വരെയുള്ള ശ്ലോകത്തില് ശുകദേവ മഹർഷിയുടെ ആഗമനത്തെ കുറിച്ച് പറയുന്നത്. 16 വയസ്സുള്ള പരമഹംസനായിട്ടുള്ള ശുകദേവ മഹർഷി അവിടേക്ക് വരാണ്. അപ്പൊ അദ്ദേഹത്തെ കണ്ട് എല്ലാ മഹർഷിമാരും എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ ആദരിക്കുകയാണ്. അത്രയും തേജസ് ഉള്ളതായിട്ടാണ് ആരെ കുറിച്ച് പറയുന്നത്? ശുകദേവ മഹർഷിയെ കുറിച്ച് പറയുന്നത്. പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിച്ച് തന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തോട് വീണ്ടും ഈ ചോദ്യം തന്നെ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. ഋഷിമാരോട് ചോദിച്ച ആ ചോദ്യം, മരിക്കാൻ പോകുന്ന സമയത്ത് ഒരാൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് കേൾക്കേണ്ടത്, ജപിക്കേണ്ടത് എന്താണ്, സ്മരിക്കേണ്ടത് എന്താണ്, ആരാധിക്കേണ്ടത് എന്താണെന്ന് ആ ചോദ്യം തന്നെ ഇവിടെ ചോദിക്കുകയാണ് പരീക്ഷിത് മഹാരാജാവ്. അദ്ദേഹത്തെ ഗുരുവായി കണ്ടുകൊണ്ട്, ശുകദേവ മഹർഷിയെ ഗുരുവായി കണ്ടുകൊണ്ട് അദ്ദേഹത്തോട് തന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണമെന്ന് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ ഭഗവാൻ അങ്ങനെ ഇതാണ് ശ്രീമദ് ഭാഗവതം അവതരിപ്പിക്കാനായിട്ടുണ്ടായ അതിന് കാരണമായിട്ടുള്ള മഹാപ്രശ്നമായിട്ട് പറയുന്നത് ഈ ചോദ്യങ്ങളാണ്. ഇതിനുള്ള ഉത്തരമായിട്ടാണ് ഇനി 2ാമത്തെ സ്കന്ധത്തില് തുടങ്ങുന്നത്. അപ്പൊ ഭാഗവതത്തിന്റെ ഉപദേശം ആരംഭിക്കുന്നത് 2ാമത്തെ അധ്യായത്തില്, 2ാമത്തെ സ്കന്ധത്തില് ഇതിനുള്ള ഉത്തരമായിട്ടാണ് ഇനി തുടങ്ങുന്നത്. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ടത് പരീക്ഷിത് മഹാരാജാവിന്റെ ഭക്തി. 4ാമത്തെ ശ്ലോകം, ശാപവാർത്ത. പരീക്ഷിത് മഹാരാജാവിനെ ശൃംഗി, അതായത് ശമിക മഹർഷിയുടെ മകൻ ശപിച്ചത് സമചിത്തതയോടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ ഭക്തി അതാണ് നമുക്ക് അവിടെ മനസ്സിലാക്കി തരുന്നത്. അത് സമചിത്തതയോടെയാണ് അദ്ദേഹം അത് കാണുന്നത്. മാത്രമല്ല അപ്പൊ അത് സംയമനത്തോടെ അദ്ദേഹം അത് സ്വീകരിച്ചുകൊണ്ട് 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് രാജ്യം ഉപേക്ഷിച്ച് ഗംഗാതീരത്ത് അദ്ദേഹം എന്താണ് ഉപവാസം അനുഷ്ഠിക്കാനായിട്ട് തീരുമാനിക്കുന്നതായിട്ടാണ്. പിന്നെ മഹർഷിമാരുടെ ആഗമനത്തെ കുറിച്ച് പറയുന്നതാണ്. പിന്നെ 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ മഹിമകളെ കുറിച്ച്, ഈ തരത്തിലുള്ള മഹർഷിമാരുടെ മഹിമകളെ കുറിച്ച് പറയേണ്ടത്. അതായത് ഇവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരാണ്. ഇവരുടെ സാന്നിധ്യം തന്നെ എന്താണ്, തീർത്ഥാടന സ്ഥലങ്ങളെ പോലും എന്താക്കി മാറ്റാണ്, അത്രയും ശുദ്ധ സ്ഥലമാക്കിയിട്ട്, ഭക്തി സേവന സ്ഥലമാക്കിയിട്ട് തീർത്ഥാടന കേന്ദ്രങ്ങളാക്കി മാറ്റുമെന്നാണ് പറയുന്നത് 16ാമത്തെ ശ്ലോകത്തില്. പിന്നെ 26ാമത്തെ ശ്ലോകത്തില് പരീക്ഷിത് മഹാരാജാവിന്റെ അത്രയും വിനയഭാവത്തെ കാണിക്കുന്നത്. അതായത് സ്വന്തം തെറ്റ് അംഗീകരിക്കുകയാണ് അദ്ദേഹം. അറിയാതെ താൻ ചെയ്തത് പോയത് അത്രയും വലിയൊരു തെറ്റായിട്ടാണ് ഇവിടെ ആര് ചിന്തിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവ് ചിന്തിക്കുന്നത് അതിന് തനിക്ക് ശിക്ഷ ലഭിക്കേണ്ടത് തന്നെയാണെന്നാണ് ആര് പറയുന്നത്? 26ാമത്തെ ശ്ലോകത്തിലും പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്. അതിനുശേഷം 27-28 അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കുന്നത്, മരണാസന്നനായിട്ടുള്ള മനുഷ്യന്റെ കർത്തവ്യം എന്താണ്, അങ്ങനെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്, ആരെയാണ് ആരാധിക്കേണ്ടത്, എന്താണ് കേൾക്കേണ്ടത്, ജപിക്കേണ്ടത്, സ്മരിക്കേണ്ടതെന്ന് അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിനുശേഷം 33, 40 ശ്ലോകം വരെ എന്താണ് ശുകദേവ മഹർഷിയുടെ ആഗമനത്തെ കുറിച്ചും പരീക്ഷിത് മഹാരാജാവ് ഭാഗവതം ശ്രവിക്കാനായിട്ട് തയ്യാറാകുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോ അങ്ങനെയാണ് ഈ അധ്യായം അപ്പൊ ഭഗവത ഉപദേശത്തിന്റെ ആരംഭം 40ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. കാരണം ഈ ഒരു മഹാപ്രശ്നം പരീക്ഷിത് മഹാരാജാവ് മുന്നിലേക്ക് വെച്ചതാണ് ഇവിടെ ശുകദേവ ഗോസ്വാമി അടുത്ത 2ാമത്തെ സ്കന്ധം തൊട്ട് അതിനുള്ള ഉത്തരം പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഇതില് പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് പറയുമ്പോൾ പരീക്ഷിത് മഹാരാജാവ് ചോദിച്ച ആ ശ്ലോകം 27ാമത്തെ ശ്ലോകം, എന്താണ് കേൾക്കേണ്ടത്, ജപിക്കേണ്ടത്, അതാണ് പ്രധാനപ്പെട്ട ചോദ്യം, പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യം. അതിനുള്ള ഉത്തരമായിട്ടാണ് നമ്മൾ ശുകദേവ ഗോസ്വാമി അടുത്ത 2ാമത്തെ സ്കന്ധത്തില് പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ 2ാമത്തെ സ്കന്ധം 1ാമത്തെ സ്കന്ധത്തിലെ അധ്യായം 19 അവസാനിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ ജയ് ഗുരുദേവ് കി ജയ്. നിത്തായ് കഴിക്കാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.